ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ. ആദ്യം പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേത നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടഗീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാതി സഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിദം തം സജീവം സാദൈവം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം തം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാ കൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവിക്ക് ജയ അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവരും പ്രണാമം. അപ്പൊ നമ്മളിന്ന് അടുത്തതായിട്ട് ഏതാ നമ്മള് ഭക്തി രസാമൃത സിന്ധു അല്ലെ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഭക്തി രസാമൃത സിന്ധു. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഭക്തി രസ അമൃത് സിന്ധു 4 വേർഡ് ഉണ്ട് ഇതില്. അപ്പം 4നും 4 അർത്ഥമുണ്ട്. നമുക്കറിയാം ഭക്തി എന്ന് പറയുമ്പോൾ എന്താണ് ശരിക്കും? ഹരേ കൃഷ്ണ. ഭക്തി രസം അമൃത് സിന്ധു. ഭക്തി എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ ഇത്തരം പഠിച്ച ഭക്തി എന്താണ് ശരിക്കും? ഭഗവാനോടുള്ള സ്നേഹം അല്ലെ? ഭഗവാനെ അറിയാം, ഭഗവാനെ സ്നേഹിക്കുക അല്ലെ? ഭക്തി എന്ന് പറയുമ്പോ സ്നേഹമാണ് പ്രതി പറഞ്ഞു അല്ലെ? അത് രസമാവാം അല്ലെ? നമുക്കിപ്പോ നമുക്ക് എന്തൊരു സാധനം ഇപ്പൊ നമുക്ക് രസമാവുമ്പോഴാണ് ഇപ്പൊ മാതാജി പറഞ്ഞില്ലേ, ആ ക്ലാസ് കേൾക്കാണ്ടിരിക്കുമ്പോ എന്തൊരു ബുദ്ധിമുട്ട് പോലെ അല്ലെ? നമുക്ക് ആ രസം പിടിച്ചു നമ്മൾ. അപ്പൊ ഭക്തിയില് രസം മനസ്സിലായ? ആ രസം കിട്ടുമ്പോഴോ ആ ഭക്തി നമുക്ക് പരിപൂർണമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഭക്തി രസം. പിന്നെ ഏതാണ്? അത് അമൃത്. അമൃത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അതായത് നശിക്കാത്തത് അല്ലെ? എപ്പോഴും നിലനിൽക്കണം. നമുക്ക് ചിലപ്പോ കുറച്ച് ഉപയോഗിച്ചിട്ട് പിന്നെ നമ്മൾ വിട്ടുപോകും പല കാര്യങ്ങളും. ഇത് വിട്ടുപോവില്ല നമ്മൾ. അമൃതാണ്. അതെന്താണ്? അത് സിന്ധു സാഗരമാണ്. അയ അർത്ഥനതില്ല. അപ്പൊ ഭക്തി എന്ന് പറയുന്നത് ഭക്തിയിലേക്ക് ഉയർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, നമ്മ ആ രസം അനുഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, അത് അമൃത തുല്യാണ്. അമൃതം തന്നെ ഒരിക്കലും നശിക്കില്ല. അതെന്താണ്? അത് സമുദ്രത്തിനോട് തുല്യമാണ് എന്നുകൂടെ നമുക്ക് പറഞ്ഞു തരാണ്. അപ്പൊ ആ അവസ്ഥയിലേക്ക് നമ്മളെ എങ്ങനെ കൊണ്ടുപോകണം, ആ അവസ്ഥയിലേക്ക് നമ്മൾ എങ്ങനെ എത്തണം, അതിൻ്റെ ഉള്ള നിർദ്ദേശങ്ങളാണ് ശരിക്കും ഭക്തി രസാമൃത സിന്ധുവിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇതില് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശ്ലോകങ്ങൾ തന്നെയാണ്, പക്ഷെ നമുക്ക് അതിന്റെ വിവർത്തനങ്ങൾ മാത്രമേ ഉള്ളൂ. ശ്ലോകങ്ങളില്ല. ശ്ലോകങ്ങൾ 3-4 ശ്ലോകം പഠിക്കാനുണ്ടെന്നല്ലാണ്ട് നമ്മൾ പഠിക്കണ ബുക്ക് എല്ലാവരും വാങ്ങിച്ച ബുക്ക് ഉണ്ട് എല്ലാവരെയും?
ഉണ്ട് പ്രഭു, ഉണ്ട് പ്രഭു, ഉണ്ട്. ഉണ്ടല്ലേ? അപ്പൊ ബുക്കിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ബുക്കില് വെറുതും നമ്മളെ മീനിങ്ങൾ മാത്രമുള്ള, അർത്ഥം മാത്രമുള്ള, അതിന്റെ ഇതൊന്നുമില്ല. ഏതാ? ശ്ലോകങ്ങളൊന്നുമില്ല. ശരിക്കും ഇത് ശ്ലോകങ്ങളാണ്. ആ ഓരോ ശ്ലോകങ്ങളിന്റെ അർത്ഥമാണ് ഓരോ സെന്റൻസിലും കൊടുത്തിട്ടുള്ളത്. നമ്മള് ഭഗവത്ഗീതയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു ശ്ലോകം വിവർത്തനം അങ്ങനെയാണല്ലോ, ഭാവാർത്ഥം അങ്ങനെയാണല്ലോ പറയുന്നത്. ഇതിൽ അങ്ങനെയല്ല, നേരിട്ട് അർത്ഥം മാത്രം നമുക്ക് പറഞ്ഞു തന്നിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ അവതാരിക എടുത്തു കഴിഞ്ഞാൽ തന്നെ അവതാരികയിൽ ആദ്യം പ്രാർത്ഥന, ഭഗവാന് വേണ്ടിയുള്ള പ്രാർത്ഥന. പിന്നത്തേല് രൂപഗോസ്വാമി രൂപഗോസ്വാമി ഭക്തിസിദ്ധാന്ത സരസ്വതിക്ക് പ്രഭാസ്വാമി പ്രാർത്ഥിക്കുന്നത്. പിന്നെ അടുത്തത് ആത്മീയ ആരാധന സനാതന ഗോസ്വാമിക്ക് പ്രാർത്ഥിക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പൊ ശ്ലോകങ്ങള് അതിന്റെ അർത്ഥങ്ങൾ മാത്രമേ ഉള്ളൂ ഇതില്. ശ്ലോകങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്, 2-3 ശ്ലോകം പഠിക്കാനുണ്ട് എന്നല്ലാതെ ഇതില് ശ്ലോകങ്ങളില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താണ്, നമ്മളെ ഭക്തിയിലേക്ക് ഉയർത്തുമ്പോൾ നമ്മൾ ചെയ്യാൻ പാടുള്ളതും ചെയ്യാൻ പാടില്ലാത്തതുമായിട്ടുള്ള പല കാര്യങ്ങളുണ്ട് നമുക്ക്. ആ കാര്യങ്ങളാണ് ഇതിൽ വിശദമായിട്ട് പറഞ്ഞു തരുന്നത്. നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാം. ഭക്തി എന്താണ്? ഭഗവാനെ എന്താ പറയാ, പ്രേമിക്കും, ഭഗവാനെ സ്നേഹമാണെന്ന് മനസ്സിലായി. അപ്പൊ സ്നേഹം എങ്ങനെ പ്രകടിപ്പിക്കണം എന്ന് കൂടി പറഞ്ഞു തരാണ്. നമുക്ക് ഒരു വ്യക്തിനെ സ്നേഹമുണ്ട്, നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ ഒരു വ്യക്തിനെ, ഒരു സുഹൃത്തിനെ നമ്മൾ വിളിക്കണം. അപ്പൊ സുഹൃത്തിനെ വിളിച്ചു കഴിഞ്ഞാൽ ആ ആൾക്ക് നമ്മൾ എങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കാം അത് നമ്മൾ അറിയണമല്ല. നമ്മൾ എന്താണ്, സദ്യ ഒരുക്കും അല്ലെ, അല്ലെങ്കിൽ വേറെ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കും. ഇതൊക്കെ നമ്മൾ ചെയ്യും. ഇത് തന്നെയാണ് ഭക്തിരസാമൃത സിന്ധിൽ ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. നമ്മൾ എന്തൊക്കെ ചെയ്യണം ഭക്തിയിലേക്ക് ഉയരുമ്പോൾ. അപ്പൊ ഭഗവാൻ എന്തൊക്കെയാണ് ഇഷ്ടം, ആ ഇഷ്ടം നമ്മൾ എങ്ങനെ പ്രാക്ടിക്കലാക്കി മാറ്റാം, ഇതാണ് ചുരുക്കം പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഞാനിതില് സ്ലൈഡ് ഇല്ല. അപ്പൊ നമുക്ക് നേരിട്ട് ബുക്കിൽ പറഞ്ഞത് നിങ്ങൾക്ക് ഉണ്ടാവില്ല, ഈ ബുക്കിൽ ഇല്ലത് സമർപ്പണം, അതായത് ആമുഖം ഇല്ല ഏതില് നമ്മുടെ ബുക്കില്. അപ്പൊ ആമുഖം നമുക്ക് നേരിട്ട് സ്ലൈഡിൽ നിന്ന് തന്നെ നോക്കേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ അവതാരിക തൊട്ട് ഇതിലുണ്ട്. അവതാരിക തൊട്ട് നമുക്ക് വായിച്ചു പോവാം. വായിച്ചു പോയിട്ട് അതിൽ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള പോയിന്റ്സുകൾ പറഞ്ഞു പോവാം. അതായിരിക്കും ബെറ്റർ. ഹരേ കൃഷ്ണ. അപ്പൊ അത് നമ്മള് സമർപ്പണത്തിലേക്ക് കടക്കാം. അത് നമുക്കറിയാം, വൃന്ദാവനത്തിലെ 6 ഗോസ്വാമിമാരുണ്ട്. വൃന്ദാവനത്തിൽ 6 ഗോസ്വാമി, അതായത് ചൈതന്യ പ്രഭുവിന്റെ ചൈതന്യ മഹാപ്രഭു 6 പേരെ വൃന്ദാവനത്തിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. എന്തിന്? ഇതേപോലെ തന്നെ അവിടുത്തെ ക്ഷേത്രങ്ങൾ വൃന്ദാവനം പുനരുജ്ജീവിപ്പിക്കുക, അതേപോലെ തന്നെ അവിടെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാൻ മറ്റുള്ളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. ഇതായിരുന്നു അവരിനെ 6 ഷഡ്ഗോസ്വാമികൾ എന്ന് പറഞ്ഞു. ഇവരിനെ 6 ഗോസ്വാമികൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ 6 ഗോസ്വാമിമാരെ സമർപ്പിച്ചിട്ടാണ്. അപ്പൊ അവരാണ് ഭക്തി എന്താണെന്ന് നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു തരുന്നത്. അപ്പൊ അവരും കൂടെ നമ്മൾ സമർപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ ഭക്തിരസാമൃത തുടങ്ങുന്നത്. അപ്പൊ ഷഡ് ഗോസ്വാമികളായ ശ്രീ സനാതന ഗോസ്വാമി, ശ്രീ രൂപ ഗോസ്വാമി, ശ്രീ രഘുനാഥ് ഭട്ട ഗോസ്വാമി, ശ്രീ രഘുനാഥ് ദാസ ഗോസ്വാമി, ശ്രീ ജീവ ഗോസ്വാമി, ശ്രീല ഗോപാല ഭട്ട ഗോസ്വാമി. ഇപ്പൊ ഈ 6 പേരുണ്ട്. ഈ 6 പേരും വൃന്ദാവനത്തിലത്തെ കാര്യങ്ങൾ ചെയ്യായിരുന്നു ചെയ്തത്. വൃന്ദാവനത്തില് ക്ഷേത്രങ്ങൾ പുനരുജ്ജീവിക്കുക, മറ്റുള്ളവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം. അപ്പൊ അതിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 2 വ്യക്തിത്വങ്ങളാണ്. ഒന്ന് ആരൊക്കെയായിരിക്കും? രൂപഗോസ്വാമി സനാതന ഗോസ്വാമി, രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി. അപ്പൊ ഈ രൂപഗോസ്വാമി രചിച്ച ഗ്രന്ഥമാണ് ഏത്? ഈ 6 ഗോസ്വാമിമാരില് രൂപഗോസ്വാമി രചിച്ച ഗ്രന്ഥമാണ് നമ്മൾ ഈ പഠിക്കുന്നത്, അതായത് ഭക്തിരസാമൃത സിന്ധു. അപ്പൊ ശരിക്കും അത് കാരണം കൊണ്ടാണ് നമ്മളെല്ലാവരും അത് ഫോളോ ചെയ്യാം. ഏത്? ഈ രൂപഗോസ്വാമിനെ നമ്മൾ ഫോളോ ചെയ്യാണ്. അപ്പൊ ശരിക്കും ഇസ്കോൺ എന്ന് പറയുമ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ട് രൂപഗോസ്വാമി ചിട്ടപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്യുന്നവരാണ്. അപ്പൊ ഇതാണ് അതിന്റെ ആ ഗ്രന്ഥം, ബേസിക് ആയിട്ടുള്ള ഗ്രന്ഥം എന്ന് പറയുന്നത്. ഭക്തിരസാമൃത സിന്ധു നമ്മൾ എങ്ങനെയാണ് ഫോളോ ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറയാണ്. അപ്പൊ അതിൽ തന്നെ ആദ്യം തന്നെ സമർപ്പണമാണ്. വൃന്ദാവനത്തിലെ ആ 6 ഗോസ്വാമിമാർക്ക്, പ്രഭാസ്വാമി 6 ഗോസ്വാമിമാർക്കും സമർപ്പണം ചെയ്യാണ്. കാരണം രൂപഗോസ്വാമിക്ക് എന്താ
ഗോസ്വാമി എഴുതിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവേണ്ട രീതിയിൽ പ്രഭുസ്വാമി നമുക്ക് പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. അപ്പൊ എന്താണ്, അവരെ 6 പേരെയും ഒരേപോലെ തന്നെ ഇത് ചെയ്യാണ്, സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിൽ ശരിക്കും ചെയ്യണത്, ഒരു സെക്കൻഡ്, ഓക്കെ, 6 ഗോസ്വാമിമാർക്ക് സമർപ്പണം ചെയ്യണം. അപ്പൊ നാനാശാസ്ത്ര വിചാരണക നിപുണ സബ് ധർമ്മ സംസ്ഥാനകൗ ലോകാനം ഹിതകാരണ ത്രിഭുവേനമാനോ ശരണകരോ രാധാകൃഷ്ണപാദാരവിന്ദ ഭജനന്ദനം മദാലികോ വന്ദേ രൂപ സനാതന രഘുയുഗ ജീവ ശ്രീലജീവ ഗോപാലകോ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് ഇതില്. അപ്പൊ എന്താണ് ഈ പ്രാർത്ഥനയുടെ മീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ 6 ഗോസ്വാമിമാരെയും നമ്മൾ പ്രണമിക്കുകയാണ് ഭക്തിരസാമൃത സിന്ധു തുടങ്ങുന്നതിന് മുന്നേ. കാരണം അവരെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ 6 ഗോസ്വാമിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നാനാ വേദശാസ്ത്രങ്ങളെ സൂക്ഷ്മമായി അപഗ്രഥിക്കുന്നതിൽ അവർ വൈവിധ്യം കാഴ്ചവെച്ചു. കാരണം അവരെന്താ ചെയ്തത്, നമുക്കറിയാം നമ്മളെ പലവിധ ഗ്രന്ഥങ്ങളുണ്ട് അല്ലെ, 18 പുരാണങ്ങള്, അതുപോലെ തന്നെ 108 ഉപനിഷത്തുകള്, 4 വേദങ്ങള്, അങ്ങനെ പറഞ്ഞ അനവധി ഗ്രന്ഥങ്ങൾ നമുക്കുണ്ട്. ഈ ഗ്രന്ഥങ്ങളിൽ പല സ്ഥലത്തും പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഭക്തിക്ക് വേണ്ടി അതിൽ നിന്നുള്ള പോയിന്റ്സുകൾ എടുത്ത് ഇതിൽ പറഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഈ 18 പുരാണോ 108 ഉപനിഷത്തോ ഒന്നും നമുക്ക് പഠിക്കാനുള്ള സാധാരണക്കാർക്ക് പറ്റില്ല. അപ്പൊ ഇവരെല്ലാവരും അത് ചെയ്തെടുത്തിട്ട് അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സുകൾ ക്രോഡീകരിച്ചു. അതാണ് രൂപഗോസ്വാമി പറയുന്നത്. ആ രൂപഗോസ്വാമി അതിൽ നിന്ന് അവിടെ നിന്ന് എടുത്ത് ക്രോഡീകരിച്ചിട്ട് ഭക്തിരസാമൃത സിന്ധു വായിച്ച് എടുക്കാണ്. അപ്പൊ ബേസിക് ആയിട്ട് പറഞ്ഞാൽ ഭക്തിയുടെ എല്ലാ പോയിന്റ്സ് ഇതിൽ നിന്നുണ്ട്. അതിന്റെ റെഫറൻസ് എവിടെ കിട്ടും, ഓരോ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. ഭവിഷ്യപുരാണത്തിൽ ഇന്നത് പറയുന്നു, ഗരുഡ പുരാണത്തിൽ ഇന്നത് പറയുന്നു, ബൃഹത്തേരിയ പുരാണത്തിൽ ഇന്നത് പറയുന്നു. എങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മളറിയാം. അവര് വക്കീല് വാദിക്കുമ്പോൾ എന്താ ചെയ്യാ, ഒരു കേസ് എടുത്ത് വാദിക്കുമ്പോ ഇന്ന പിന്നൽ കോഡ്, ആ കോഡ് ഇന്ന റെഫറൻസ് ഇന്ത്യൻ പിന്നൽ കോഡ് പ്രകാരം ഇന്ന കുറ്റം ആണ്, അങ്ങനെയാണ് പറയാം. എന്നതുപോലെ വെറുതെ അല്ല അവർ പറയുന്നത്. ആചാര്യന്മാര് വെറുതെ പറയില്ല, അവര് അതിന്റെ ഒരു റെഫറൻസ് വെച്ചിട്ടാ പറയാം. അപ്പൊ എല്ലാ റെഫറൻസും നമുക്ക് ഇതിൽ കാണാൻ പറ്റും. ഏത് ഈ ഭക്തിരസാമൃത സിന്ധുവിൽ നമുക്ക് കാണാൻ പറ്റും. നമ്മളോട് ഒരു കാര്യം പറയണമെങ്കിൽ അത് ഇന്ന ഗ്രന്ഥത്തിലുണ്ട്, ആ ഗ്രന്ഥം അടക്കം നമുക്ക് പറഞ്ഞു തരും. നമുക്കത് വായിച്ചാൽ 18 പുരാണങ്ങൾ പോയിട്ട് നമുക്ക് തന്നെ അറിയാം, ഭാഗവതത്തിന്റെ തന്നെ നമുക്ക് തീരില്ല. അപ്പൊ തീരണത് പോട്ടെ, മോളിൽ നിന്ന് താഴത്തെ എത്തുമ്പോൾ മോളിലത്തെ കാര്യം നമ്മൾ മറന്നു അല്ലെ, ഇന്നത്തെ ക്ലാസ് ഇന്ന് മറന്നു പോകും നമ്മൾ. അപ്പൊ അവരെ അഗാധമായിട്ടുള്ള പാണ്ഡിത്യത്തെ പറ്റി നമ്മൾ ചിന്തിച്ചു നോക്കും. അതാണ് അവരെ നമ്മൾ സമർപ്പിക്കുന്നത്. സമർപ്പണം അതിനു വേണ്ടിയാണ്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇത് മനുഷ്യനിർമ്മിതമല്ല, നമുക്കിതൊന്നും ചെയ്യാൻ കഴിയില്ല. അത്രയും ഉയർന്ന തലത്തിലുള്ളവർക്കോ ഈ 18 പുരാണങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഒരു ഗ്രന്ഥം തയ്യാറാക്കാൻ പറ്റുള്ളൂ. 18 പുരാണങ്ങളും 108 ഉപനിഷത്തുകളും 4 വേദങ്ങളും പിന്നെ അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള അനവധി ഗ്രന്ഥങ്ങൾ നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കും. ഇതിൽ നിന്നൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള പോയിന്റ്സുകൾ പറഞ്ഞു തരാണ് അവർ ചെയ്തിട്ടുള്ളത്. അപ്പൊ അത്രയും ഇമ്പോർട്ടന്റ് ഉണ്ട്. അതാണ് നാനാവേദ ശാസ്ത്രങ്ങളെ സൂക്ഷ്മമായി അപഗ്രഹിക്കുന്നതിൽ അവർ വൈവിധ്യം കാഴ്ചവെച്ചു. എല്ലാ ഗ്രന്ഥങ്ങളും എടുത്ത് പഠിച്ചു. അതിനാൽ അവർ ത്രിഭുവനങ്ങളിലെയും ആദരണങ്ങളായിരുന്നു, 3 ഭുവനങ്ങൾ. പിന്നെ അവർ ഗോപികമാരുടെ ഭാവത്തിൽ നിർലീനമായി ശ്രീരാധാകൃഷ്ണന്മാരുടെ ദിവ്യപ്രേമത്തിൽ പൂർണ്ണമായി ഏർപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ എല്ലാവർക്കും ശരണം നൽകാൻ പ്രാപ്തിയുള്ളവരാക്കുന്നു. അപ്പൊ ഇവര് എല്ലാവർക്കും ഗുണം ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ളത്. അത് കാരണം കൊണ്ടാണ് പറഞ്ഞത് എല്ലാവർക്കും ശരണം നൽകേണ്ട രീതിയിൽ അവർ നമുക്ക് എല്ലാ ഗ്രന്ഥങ്ങളിലെ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യം നമുക്ക് പറഞ്ഞു തരാണ് ചെയ്തിട്ടുള്ളത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് ഇതിന്റെ ചുരുക്കം. ഇനി നമുക്ക് ഇതിന്റെ ആമുഖത്തിലേക്ക് കടക്കാം. ഒരു ജസ്റ്റ് ഗ്രന്ഥത്തിന് എല്ലാവരും ആരെങ്കിലും ഒരാൾ വായിക്കും, ഒന്ന് ജസ്റ്റ് ഒന്ന് കാണുന്നുണ്ടോ സ്ലൈഡ്? ഞാൻ വായിക്കണം അല്ലെങ്കിൽ കാണില്ല? അത് ശ്ലോകം തന്നെയാണല്ലോ പ്രഭു, ആ ശ്ലോകം തന്നെയാണ്. ഞാൻ സ്ലൈഡ് ഷെയർ ചെയ്തിട്ടില്ല. അല്ല ഇത് കാണുന്നുണ്ടോ? ഞാൻ ഷെയർ ചെയ്തിട്ടുള്ള കാണുന്നുണ്ടോ? വാഗ്ദേവനയിലെ 6 ഗോസ് ഭീമുകളിലേക്ക് അത് ഇത് ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. ഇപ്പോൾ എല്ലാ മനുഷ്യരുടെയും പ്രയോജനത്തിനായിട്ട് എന്നുള്ളത് കാണുന്നുണ്ടോ? കാണുന്നു.
അതന്നെ വായിക്കണോ പ്രഭു? എല്ലാ മനുഷ്യരുടെയും പ്രയോജനത്തിനായി ശാശ്വതമായ മതതത്വങ്ങൾ സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ വെളിപ്പെടുത്തിയ എല്ലാ വേദങ്ങളെയും സൂക്ഷ്മമായി പഠിക്കുന്നതിൽ വളരെ വിദഗ്ധമായ ശ്രീ സനാതന ഗോസ്വാമി, ശ്രീ രൂപ ഗോസ്വാമി, ശ്രീ രഘുനാഥ ഭട്ട ഗോസ്വാമി, ശ്രീ രഘുനാഥ ദാസ ഗോസ്വാമി, ശ്രീ ജീവ ഗോസ്വാമി, ശ്രീ ഗോപാല ഭട്ട ഗോസ്വാമി എന്നീ 6 ഗോസ്വാമിമാർക്ക് ഞാൻ എന്റെ ആദരപൂർവമായ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അങ്ങനെ അവർ 3 ലോകങ്ങളിലും ബഹുമാനിക്കപ്പെടുന്നു. ഗോപികമാരുടെ മാനസികാവസ്ഥയിൽ മുഴുകി രാധയുടെയും കൃഷ്ണന്റെയും അതീന്ദ്രിയ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതിനാൽ അവർ അഭയം പ്രാപിക്കേണ്ടതാണ്. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മൾ പറഞ്ഞ പോയിന്റ്സ് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ എല്ലാ മനുഷ്യരുടെയും, അല്ലാണ്ട് ഇന്ന മതത്തിൽപ്പെട്ടവർക്കോ അല്ലെങ്കിൽ ഇന്ന ജാതിയിൽപ്പെട്ടവർക്കോ ഇങ്ങനൊന്നുമില്ല. എല്ലാവർക്കും പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ശാശ്വതമായ മതതത്വങ്ങൾ സ്ഥാപിക്കാം. അപ്പൊ എല്ലാ ഗ്രന്ഥങ്ങളിൽ നമ്മൾ ആത്മീയമായിട്ടുള്ള എല്ലാ ഗ്രന്ഥങ്ങളും സൂക്ഷ്മമായിട്ട് പഠിച്ചിട്ട് അത് ഒരു ഗ്രന്ഥം പോലെ നമുക്ക് പറഞ്ഞു തന്നിരിക്കുകയാണ്. പല ഗ്രന്ഥങ്ങളിൽ രചിച്ചിട്ടുണ്ട്. സനാതന രൂപഗോസ്വാമി ഒന്നും കൂടെ ഉണ്ട്. നമ്മൾ ഇവരൊക്കെ അനവധി ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. രൂപഗോസ്വാമി കുറെ ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. ശ്രീ രഘുനാഥ ഭട്ടഗോസ്വാമി രചിച്ചിട്ടുണ്ട്. അങ്ങനെ പലവരും രചിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് ഏത്? നമ്മൾ ഇപ്പൊ പഠിക്കണ ഭക്തിരസാമൃത സിന്ധു. അത് രചിച്ചിട്ടുള്ളത് ആരാണ്? രൂപഗോസ്വാമി. ഇപ്പൊ 6 ഗോസ്വാമിയിലെ രൂപഗോസ്വാമി രചിച്ച ഭക്തിരസാമൃത സിന്ധു ആണ് നമ്മൾ പഠിക്കുന്നത്. പിന്നെ അവരെ പറ്റി പറയാണ്. അത് നമുക്കറിയാം. അവരെ പറ്റി പറയുമ്പോൾ അവര് 3 ലോകങ്ങളിൽ ബഹുമാനിക്കപ്പെടുന്നവരാണ്. ഗോപികുമാരുടെ മാനസികാവസ്ഥയിൽ മുഴുകി അവർ ഗോപികുമാരുടെ അവസ്ഥയിൽ എത്തുമ്പോഴാണ് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വെളിവാക്കപ്പെടുള്ളൂ. അതാണ് പറഞ്ഞത്. ഹരേ കൃഷ്ണ. അപ്പൊ അത് ക്ലിയർ ആയില്ലേ? 6 ഗോസ്വാമിമാരെന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഒന്ന് വായിച്ചോളായിരുന്നു വെച്ച് കഴിഞ്ഞാ ആരാ വായിക്കുന്നുണ്ടാ? വായിക്കട്ടെ പ്രഭു. അവതാരികല്ലേ? അതെ. ആമുഖ അവതാരികല്ല. ഞാൻ സ്ലൈഡിൽ കാണിച്ചിട്ടുള്ള അതില്ല. ആമുഖ അതിലില്ല, ബുക്കിലില്ല. ആമുഖം. ശ്രീ രൂപഗോസ്വാമി പ്രഭുപാദർ സംസ്കൃതത്തിൽ എഴുതിയ ഭക്തിരസാമൃത സിന്ധുവിനെ കുറിച്ചുള്ള ഒരു സംഗ്രഹ പഠനമാണ് ഭക്തിയുടെ അമൃത്. ഭഗവാൻ ചൈതന്യ പ്രഭുവിന്റെ നേരിട്ടുള്ള ശിഷ്യന്മാരായ 6 ഗോസ്വാമികളിൽ പ്രധാനിയായിരുന്നു അദ്ദേഹം. ഭഗവാൻ ചൈതന്യനെ ആദ്യമായി കണ്ടുമുട്ടിയപ്പോൾ ശ്രീല രൂപ ഗോസ്വാമി പ്രഭുപാദർ ബംഗാളിലെ മുഹമ്മദൻ സർക്കാരിൽ മന്ത്രിയായിരുന്നു. അദ്ദേഹം ഒന്നിച്ച് പറയാം. അപ്പൊ ഇതിലെന്താണ്? സംസ്കൃതത്തിൽ രചിച്ച ഒരു ഗ്രന്ഥമാണ് ഭക്തിരസാമൃത സിന്ധു. പിന്നെ അത് ചൈതന്യ മഹാപ്രഭുവിന്റെ 6 ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു രൂപഗോസ്വാമി. അദ്ദേഹം അദ്ദേഹത്തെ അതായത് ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമി കണ്ടുമുട്ടാണ്. ആരാ? രൂപഗോസ്വാമി പറയുന്നത് ഒരു മുഹമ്മദൻ സർക്കാരിന്റെ മന്ത്രിയായിരുന്നു. ആര്? രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമി പിന്നീട് വരും. രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമിയും ശരിക്കും ഒരു മുഗൾ ഭരണം ഉണ്ടായിരുന്ന സമയത്ത് അവിടുത്തെ മന്ത്രിമാരായിരുന്നു അവര് എന്ന് പറയാണ്. ഓക്കെ, അടുത്തത് പറഞ്ഞോളൂ. അദ്ദേഹം സഹോദരൻ സനാതനയും യഥാക്രമം ദാബിർഗാസ് എന്ന ശകരമല്ലിക് എന്നും നാമകരണം ചെയ്യപ്പെട്ടു. അവർ നവാബ് ഹുസൈൻ ഷായുടെ മന്ത്രിമാരായി ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങൾ വഹിച്ചു. അക്കാലത്തെ 500 വർഷങ്ങൾക്ക് മുമ്പ് ഹിന്ദു സമൂഹം വളരെ കർക്കശക്കാരായിരുന്നു. ബ്രാഹ്മണ ജാതിയിലെ ഒരാൾ ഒരു മുഹമ്മദ് ഭരണാധികാരിയുടെ സേവനം സ്വീകരിച്ചാൽ ഉടൻ തന്നെ ബ്രാഹ്മണ സമൂഹത്തിൽ നിന്ന് നിരസിക്കപ്പെട്ടു. ദാബീർഗാസ്, ശാകരമല്ലിക് എന്നീ 2 സഹോദരന്മാരുടെയും നിലപാട് അതായിരുന്നു. അവർ ഉന്നത സ്ഥാനങ്ങളിലുള്ള സാരസ്വത ബ്രാഹ്മണ സമൂഹത്തിൽപ്പെട്ടവരായിരുന്നു. എന്നാൽ ഹുസൈൻ അപ്പൊ പറയണത് എന്താണ്? ഇവർ രണ്ടുപേരും എന്തായിരുന്നു പറഞ്ഞത്? അവരുടെ പേരുകൾ തന്നെ അവർ ആദ്യം എന്താ പറയുന്നത്? സാരസ്വത ബ്രാഹ്മണ കുടുംബത്തിൽപ്പെട്ടവരായിരുന്നു. പക്ഷെ അവര് എവിടെ ഇവരെ മന്ത്രിയായപ്പോ, അത് മുസ്ലിങ്ങളെ മുഹമ്മദിയന്റെ മന്ത്രിയായപ്പോ അവരെ പേര് മാറ്റപ്പെടാണ് ആദ്യം ചെയ്തത്. നമുക്കറിയപ്പോഴും നടക്കുന്ന പല കാര്യങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ. അപ്പൊ അവരെന്ന് യഥാക്രമം ദാബിർഗാസ്, ശാകരമല്ലിക്. പക്ഷെ ഇവര് ശരിക്കും മുഹമ്മദിയരല്ല, അവരെ കൺവേർട്ട് ചെയ്താണ്. അതാണ് പറഞ്ഞത്. ആദ്യം പറയുന്നത് അവര് സാരസ്വത ബ്രാഹ്മണ സമൂഹത്തിൽപ്പെട്ടവരായിരുന്നു. അപ്പൊ നമ്മൾ പെട്ടെന്ന് ചിന്തിക്കുക, അപ്പൊ പിന്നെ എന്തൊരു ബ്രാഹ്മണരായിട്ട് ഇവരെന്ത് മാറ്റപ്പെട്ടത്? പണം അല്ലെങ്കിൽ അധികാരം ആഗ്രഹിച്ചിട്ട്? അതല്ല. ഇവരെ സമൂഹത്തെ മുഴുവനും മുഹമ്മദിയര് ഉപദ്രവിക്കുന്ന ഒരു സമയഘട്ടം വന്നപ്പോ
അവരോട് പറയാണ് ഒന്നില്ലെങ്കിൽ, കാരണം ഇവരെ അത്ര ചിന്താശക്തി ഉള്ളവരുന്ന ആ മുഹമ്മദീയനായ ഭരണാധികാരിക്ക് മനസ്സിലാവണം. അപ്പൊ അവര് നിങ്ങൾ ഒന്നില്ലെങ്കിൽ എന്റെ മന്ത്രിയാവാ, അല്ലെ ഞാൻ നിങ്ങളെ നിങ്ങളെയും സമൂഹത്തിനും കൂടി നശിപ്പിച്ചു കളയെന്ന് പറഞ്ഞിട്ട് അവർക്ക് നിവൃത്തിയില്ലാതെ അവർ മന്ത്രി ആവാണ് ചെയ്യുന്നത്. ഓക്കെ, അടുത്ത ബ്രാഹ്മണ സമിതിപ്പെട്ടവരായിരുന്നു. ഓക്കെ, വായിച്ചോളാം. ദാബിർ ഖാസ്, ചാകരം മല്ലിക് എന്നീ 2 സഹോദരന്മാരുടെയും നിലപാട് അതായിരുന്നു. അവർ ഉന്നത സ്ഥാനങ്ങളിലുള്ള സാരസ്വത ബ്രാഹ്മണ സമൂഹത്തിൽപ്പെട്ടവരായിരുന്നു. എന്നാൽ ഹുസൈൻ ഷായുടെ സർക്കാരിൽ മന്ത്രിസ്ഥാനങ്ങൾ സ്വീകരിച്ചതിനാൽ അവർ ബഹിഷ്കരിക്കപ്പെട്ടു. ഈ 2 ഉന്നത വ്യക്തികളെയും തന്റെ ശിഷ്യന്മാരായി സ്വീകരിച്ച് ബ്രാഹ്മണ സംസ്കാരത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാനമായ ഗോസ്വാമികളുടെ സ്ഥാനത്തേക്ക് ഉയർത്തിയതിന് ഭഗവാൻ ചൈതന്യന്റെ കൃപ കാരണമാണിത്. അതുപോലെ ഹരിദാസൻ ഒരു മുഹമ്മദീയ കുടുംബത്തിൽ ജനിച്ചവനാണെങ്കിലും ഭഗവാൻ ചൈതന്യൻ ഹരിദാസൻ ഠാക്കൂറിനെ തന്റെ ശിഷ്യനായി സ്വീകരിച്ചു. പിന്നീട് ഭഗവാൻ ചൈതന്യൻ അദ്ദേഹത്തെ ഭഗവാന്റെ വിശുദ്ധ നാമം ജപിക്കുന്നതിന്റെ ആചാര്യനാക്കി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ പറയാണ്, ചൈതന്യ മഹാപ്രഭു ഇവരെ രണ്ടുപേരും ഉയർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഒരു പ്രാവശ്യം മ്ലേച്ഛ കുടുംബം എന്ന് പറയില്ല നമ്മൾ, അങ്ങനത്തെ മ്ലേച്ഛ സംസ്കാരത്തിൽ പെട്ടിട്ട് വീണ്ടും അവരെ ഉയർത്തുകയാണ് ചൈതന്യം. അതിന് ചൈതന്യ മഹാപ്രഭുവിന്റെ കാര്യം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ പറഞ്ഞ ഹരിദാസ് ഠാക്കൂർ എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അയാള് മുഹമ്മദിയൻ തന്നെയായിരുന്നു. അദ്ദേഹത്തെയും എന്താണ് നമ്മളെ ഭഗവാന്റെ സാന്നിധ്യത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പൊ അയാളെ ആചാര്യനാക്കി ആക്കുക ചെയ്തത്. ഏത് വിശുദ്ധനാമം ജപിക്കുന്നതിൽ ഏറ്റവും ഉയർന്ന വ്യക്തി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹരിദാസ് ഠാക്കൂറാണ്. അയാൾ ഒരു മുഹമ്മദിയനായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഇത് പറഞ്ഞു വരുന്നത് അതാണ് നമ്മൾ ആദ്യം തന്നെ നമ്മൾ പഠിച്ചത്. ഈ ഗ്രന്ഥം പ്രവർത്തിക്കുമ്പോൾ എല്ലാവർക്കും ഗുണകരമായി ഉണ്ടാവാം, അല്ലാണ്ട് ഒരു ജാതി ഒരു മതം അങ്ങനെയല്ല. ഈ എല്ലാവർക്കും ഗുണകരം ഉണ്ടാവുന്ന രീതിയിൽ എല്ലാ ശാസ്ത്ര ഗ്രന്ഥങ്ങളും ക്രോഡീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന് ശരിക്കും ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമിക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ് ശരിക്കും. പിന്നെ രൂപഗോസ്വാമി അതിന് ആശയം എടുത്തിട്ട് എല്ലാ ഗ്രന്ഥങ്ങളും ക്രോഡീകരിക്കുകയാണ്. അപ്പൊ ചൈതന്യ പ്രഭുവിന്റെ ആയ ഡയറക്ഷൻസിലാണ് ഈ ഗ്രന്ഥം ഡെവലപ്പ് ആവുന്നത്. അപ്പൊ അത്ര ഇമ്പോർട്ടന്റ് ഈ ഗ്രന്ഥത്തിനുണ്ട്. നമ്മൾ അതാണ് മനസ്സിലാക്കേണ്ടത്. ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങളാണ് രൂപഗോസ്വാമി ഗ്രന്ഥരൂപേണ ചെയ്തെടുത്തിട്ടുള്ളത്. അതാണ് പ്രത്യേകത. ഹരേ കൃഷ്ണ. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ തന്നെ നിർദ്ദേശങ്ങളാണ് ഏതിലുള്ളത്. നമ്മൾ ഭഗവത്ഗീത പഠിക്കുന്ന പോലെ ഭഗവാന്റെ തന്നെ നിർദ്ദേശങ്ങളാണ് ഭക്തിരസാമൃത സിന്ധുവിലുള്ളത്. ഭക്തിയിലെ ആ ഉയർന്ന തലത്തിൽ ഒരു ഭക്തൻ എന്തൊക്കെ ചെയ്യണം എന്നതാണ് ഇതിന്റെ അർത്ഥം. ഹരേ കൃഷ്ണ. ഇത് ഇത്ര പറഞ്ഞാലേ വല്ല ഡൗട്ട് ഉണ്ടോ? ഇല്ല, ക്ലിയർ ആണോ? ഹരേ കൃഷ്ണ. ഓക്കെ, അടുത്ത വായിച്ചോളൂ. ഭഗവാൻ ചൈതന്യന്റെ തത്വം സാർവത്രികമാണ്. കൃഷ്ണന്റെ ശാസ്ത്രം അറിയുകയും ഭഗവാന്റെ സേവനത്തിൽ വ്യാപൃതനാവുകയും ചെയ്യുന്ന ഏതൊരാളും ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച ഒരാളേക്കാൾ ഉയർന്ന സ്ഥാനത്താണെന്ന് അംഗീകരിക്കപ്പെടുന്നു. എല്ലാ വേദസാഹിത്യങ്ങളും പ്രത്യേകിച്ച് ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതവും അംഗീകരിച്ച മൂലതത്വമാണിത്. എല്ലാവരെയും ഒരു ഗോസ്വാമിയുടെ ഉന്നത സ്ഥാനത്തേക്ക് പഠിപ്പിക്കുന്നതിലും ഉയർത്തുന്നതിലും ഭഗവാൻ ചൈതന്യന്റെ പ്രസ്ഥാനത്തിന്റെ തത്വം ഭക്തിയുടെ അമൃതിൽ പഠിപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് തന്നെ പറഞ്ഞു വന്നത് ഇത്തുള്ളൂ. അവരാരെ കുലോ അല്ലെങ്കിൽ ജാതിയോ ഇതൊന്നുമല്ല. ഭഗവാന്റെ എല്ലാത്തിന്റെ ലക്ഷ്യം ഭഗവാനാണ്. അപ്പൊ ഭഗവാന്റെ ശാസ്ത്രം അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തി ഓട്ടോമാറ്റിക്കായിട്ട് ബ്രാഹ്മണനായി മറിഞ്ഞു, ആ ബ്രഹ്മത്തെ അറിഞ്ഞു. മനസ്സിലായോ? അപ്പൊ അതാണ് പറഞ്ഞു വരുന്നത്. അപ്പൊ അതിൽ കുലോ ജാതി ഒന്നല്ല, ഭഗവാന്റെ ശാസ്ത്രം അറിയാ എന്ന് മാത്രമാണ്. അത് വേദസാഹിത്യങ്ങളായാലും ഭഗവത്ഗീതയിലായാലും ഭാഗവതത്തിലായാലും ഇതൊക്കെയാണ് പറയുന്നത്. നമുക്കറിയാം. ഇപ്പൊ അജാമണ്ട കഥ ഒക്കെ അല്ലേ, ഏത് കഥകൾ എടുത്താലും നമുക്കറിയാം അവിടെ കുലോ ജാതി അതൊന്നുമില്ല. ഭഗവാന്റെ നാമം ജപിച്ചു കഴിഞ്ഞാൽ അത്രയും പവർഫുൾ ആണ് ഭഗവാന്റെ നാമവും ഭഗവാന്റെ സേവനവും. അത് അതീന്ദ്രിയമാണ് എന്നും കൂടി നമുക്കിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കാര്യങ്ങൾ. ഓക്കെ, അടുത്തത്. മാൾഡ ജില്ലയിലെ രാമകേലി എന്നറിയപ്പെടുന്ന ഒരു ഗ്രാമത്തിൽ വെച്ച് ചൈതന്യ ഭഗവാൻ സഹോദരന്മാരായ ദാബിർ ഖാസിനെയും ശാകര മല്ലിക്കിനെയും കണ്ടുമുട്ടി. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സഹോദരന്മാർ സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച് ചൈതന്യ ഭഗവാനിൽ ചേരാൻ തീരുമാനിച്ചു. പിന്നീട് രൂപഗോസ്വാമിയായി മാറിയ റാബിർ ഖാസ തന്റെ പദവിയിൽ നിന്നും വിരമിക്കുകയും സേവനകാലത്ത് സ്വരൂപിച്ച പണമെല്ലാം ശേഖരിക്കുകയും ചെയ്തു. സ്വർണ്ണ നാണയങ്ങളായി അദ്ദേഹം സമ്പാദിച്ച സമ്പാദ്യം ദശലക്ഷക്കണക്കിന് ഡോളറിന് തുല്യമാണെന്നും അതൊരു വലിയ തോണിയിൽ നിറച്ചതായും ചൈതന്യ ചരിതാമൃതത്തിൽ വിവരിച്ചിരിക്കുന്നു. അദ്ദേഹം വളരെ മാതൃകാപരമായ രീതിയിൽ പണം വിഭജിച്ചു.
ഇത് പ്രത്യേകിച്ച് ഒരു സെക്കൻഡ് പറഞ്ഞോട്ടെ. അപ്പൊ ഇതിൽ പറയുന്നത് എന്താണ്, ആദ്യം കണ്ടുമുട്ടിയ സ്ഥലമാണ്. അതായത് ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമികളും കണ്ടുമുട്ടിയ സ്ഥലമാണ് മാൾഡ ജില്ലയിൽ. മാൾഡ എന്ന് പറഞ്ഞാൽ പശ്ചിമ ബംഗാളിലുള്ള സ്ഥലം. മാൾഡ ജില്ലയിലെ രാമഗേലി എന്നുള്ള സ്ഥലത്ത് വെച്ചിട്ടാണ് ഇവര് കണ്ടുമുട്ടുന്നത്. അപ്പൊ കണ്ടുമുട്ടിയതിന് ശേഷം ഇവർ രണ്ടുപേരും എന്താ ചെയ്യുന്നത്, അവര് അവിടുന്ന് വിരമിക്കുകയാണ്. എവിടുന്ന് വിരമിക്കുമ്പോള് അതന്നെ. അപ്പൊ അതിൽ നിന്ന് വിരമിക്കുമ്പോ കുറെ സ്വർണ്ണ നാണയ ഇത്തരം മന്ത്രിയായിരുന്നു. അപ്പൊ സ്വർണ്ണ നാണയങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ സ്വർണ്ണ നാണയങ്ങള് ഒരു വലിയ തോണിയില് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. സ്വർണ്ണ നാണയങ്ങളെല്ലാം കൊണ്ടുവന്നിട്ട് അദ്ദേഹം പൈസ വിഭജിക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെ പൈസ വിഭജിക്കണം എന്നും കൂടി നമുക്ക് പറഞ്ഞു തരുന്നു. നമുക്ക് കിട്ടണ വരുമാനം ശരിക്കും ഒരു പരിപൂർണ ഭക്തനാവുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇൻഡയറക്റ്റ് ആയിട്ട് രൂപഗോസ്വാമി നമ്മളോട് പറഞ്ഞു തരാണ്. അദ്ദേഹം മാതൃപരമായ രീതിയിൽ പണം വിഭജിച്ചു. പറഞ്ഞോളൂ. ഇത് പ്രത്യേകിച്ച് ഭക്തരും പൊതുവെ മനുഷ്യവർഗവും പിന്തുടരണം. അദ്ദേഹം ശേഖരിച്ച സമ്പത്തിന്റെ 50% കൃഷ്ണബോധമുള്ള വ്യക്തികൾക്ക്, അതായത് ബ്രാഹ്മണർക്കും വൈഷ്ണവർക്കും വിതരണം ചെയ്തു. 25% ബന്ധുക്കൾക്ക് വിതരണം ചെയ്തു. 25% അടിയന്തര ചെലവുകൾക്കും വ്യക്തിപരമായ ബുദ്ധിമുട്ടുകൾക്കും എതിരായി സൂക്ഷിച്ചു. പിന്നീട് ശാകരമല്ലിക്ക് വിരമിക്കാൻ നിർദ്ദേശിച്ചപ്പോൾ നവാബ് വളരെയധികം പ്രകോപിതനായി അദ്ദേഹത്തെ ജയിലിലടച്ചു. എന്നാൽ പിന്നീട് ശ്രീല സനാതന ഗോസ്വാമിയായി മാറിയ ശാകരമല്ലിക് ഒരു ഗ്രാമ ബാങ്കറുടെ പക്കൽ നിക്ഷേപിച്ചിരുന്ന തന്റെ സഹോദരന്റെ സ്വകാര്യ പണം മുതലെടുത്ത് ഹുസൈൻ ഷായുടെ തറവറയിൽ നിന്ന് രക്ഷപ്പെട്ടു. അങ്ങനെ 2 സഹോദരന്മാരും ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിനൊപ്പം ചേർന്നു. അപ്പൊ ഇവര് രണ്ടുപേരും എങ്ങനെയാണ് ഭഗവാന്റെ ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത് എത്തിയെന്നുള്ള ഒരു കഥ ജസ്റ്റ് ഒരു ഷോർട്ട് കട്ട് ആയിട്ട് ഇതിൽ പറഞ്ഞു തരാണ്. അപ്പൊ രണ്ടാമത്തെ ആള് ചൈതന്യ സനാതന ഗോസ്വാമിയുടെ കാര്യം പറയാണ്. ആദ്യം തന്നെ രൂപഗോസ്വാമി ഇത്തരം പൈസ എന്ത് ചെയ്ത് 50% ഭഗവാന്റെ കാര്യങ്ങൾക്ക് ഭക്തിയുത സേവനങ്ങൾക്ക് ഉപയോഗിച്ച്, 25% ബന്ധുമിത്രാദികൾക്ക് കൊടുത്തു, 25% വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി സൂക്ഷിച്ചു. പിന്നെ അടുത്ത് സനാതന ഗോസ്വാമിനെ വിട്ടില്ല. കാരണം സനാതന ഗോസ്വാമിനെ വിട്ടു കഴിഞ്ഞാൽ എന്താണ്, രാജഭരണം പ്രശ്നമായി മാറും. അതാണ്ട് സനാതന ഗോസ്വാമിനെ വിടണില്ല. പിന്നെ സനാതന ഗോസ്വാമി അസുഖം എന്നൊക്കെ പറഞ്ഞു വരുന്ന കുറെ കാര്യങ്ങളുണ്ട്. അങ്ങനത്തെ കുറെ കാര്യങ്ങൾ. പിന്നെ പിടിക്കപ്പെടും, പിന്നെ ജയിലിൽ അടയ്ക്കും. അങ്ങനെ ജയിലിൽ അടച്ചതിന് ശേഷം പിന്നെ ആ തടവറയിൽ നിന്ന് രക്ഷപ്പെടാണ്. അങ്ങനെ രണ്ടുപേരും രക്ഷപ്പെട്ടിട്ട് അത് ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടി ചേരാണ് ചെയ്യുന്നത്. അപ്പൊ ശരിക്കും ഇവര് ബ്രാഹ്മണര് തന്നെ ആയിരുന്നു. പക്ഷെ എന്താണ്, അവര് ഈ ഭരണത്തിലേക്ക് പോയ കാരണം കൊണ്ട് അവരെ വീണ്ടും ചൈതന്യ മഹാപ്രഭു പരിശുദ്ധീകരിച്ച് ഇതിലേക്ക് കൊണ്ടുവരാണ് ചെയ്യുന്നത്. കാരണം അവർക്ക് അത് മാത്രമല്ല, അവരുടെ ചിന്ത എപ്പോഴും ഭഗവാനെ സേവിക്കാന്നുള്ള മാത്രം ചിന്തയുള്ളവരായിരുന്നു. അവരുടെ കഥകൾ കുറെ ഉണ്ട് അതിനെ പറ്റിയിട്ടുള്ളൊക്കെ. അടുത്ത വായിച്ചോളൂ. രൂപഗോസ്വാമി ആദ്യമായി ചൈതന്യ ഭഗവാനെ കണ്ടുമുട്ടിയത് പ്രയാഗയിൽ ഇന്ത്യയിലെ അലഹബാദിൽ വെച്ചാണ്. ആ പുണ്യനഗരത്തിലെ ദശാശ്വമേധ സ്നാനഘട്ടത്തിൽ വച്ച് 10 ദിവസം ഭഗവാൻ അദ്ദേഹത്തിന് തുടർച്ചയായി ഉപദേശം നൽകി. ഭഗവാൻ രൂപഗോസ്വാമിക്ക് കൃഷ്ണബോധത്തിന്റെ ശാസ്ത്രത്തെക്കുറിച്ച് പ്രത്യേക ഉപദേശം നൽകി. ശ്രീല രൂപഗോസ്വാമി പ്രഭുപാദർക്ക് ചൈതന്യ ഭഗവാൻ നൽകിയത് ഈ ഉപദേശങ്ങൾ നമ്മുടെ പുസ്തകമായ ഭഗവാൻ ചൈതന്യന്റെ പഠിപ്പിക്കലുകൾ എന്ന പുസ്തകത്തിൽ വിവരിച്ചിരിക്കുന്നു. അപ്പൊ വീണ്ടും പറയാണ്, പിന്നെ രൂപഗോസ്വാമി ആരെ കണ്ടുമുട്ടും പ്രയാഗ, നമുക്കറിയാം കുംഭമേള നടന്ന സ്ഥലം. അവിടെ വെച്ചിട്ട് അവിടെ പോയിട്ടുള്ളവർക്ക് അറിയാം. ഈ സ്ഥലം തന്നെ ദശമേധ ഘട്ട് അവിടെ ഉണ്ട് ഇപ്പോഴും. അവിടെ എപ്പോഴും ഉണ്ട്. അവിടെ വെച്ചിട്ടാണ് ഉപദേശങ്ങൾ കൊടുക്കുന്നത്. അതിനെ പറയും ഉപദേശങ്ങളാണ് ശരിക്കും ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങൾ ഇൻഡയറക്റ്റ് ആയിട്ട് പുസ്തക രൂപത്തിലാക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിനു വേണ്ടിയുള്ള ശാസ്ത്ര ഗ്രന്ഥങ്ങൾ റെഫറൻസ് വേണമല്ലോ. അങ്ങനെ എല്ലാ ശാസ്ത്ര ഗ്രന്ഥത്തിലുള്ള റെഫറൻസ് എടുത്തിട്ട് ശരിക്കും ആ ബുക്കായി മാറ്റാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, പിന്നീട് ശ്രീല രൂപഗോസ്വാമി പ്രഭുപാദർ വെളിപ്പെടുത്തിയ വേദഗ്രന്ഥങ്ങളെ കുറിച്ചുള്ള ആഴമായ അറിവും വിവിധ വേദസാഹിത്യങ്ങളിൽ നിന്നുള്ള ആധികാരികമായ പരാമർശങ്ങളും ഉപയോഗിച്ച് ഭഗവാന്റെ ഉപദേശങ്ങളെ കുറിച്ച് വിശദമായി വിശദീകരിച്ചു. ശ്രീനിവാസാചാര്യർ 6 ഗോസ്വാമികൾക്കുള്ള തന്റെ പ്രാർത്ഥനയിൽ സംസ്കൃതത്തിൽ മാത്രമല്ല പേർഷ്യൻ, അറബി തുടങ്ങിയ വിദേശ ഭാഷകളിലും അവർ ഉന്നത പണ്ഡിതന്മാരായിരുന്നുവെന്ന് വിവരിക്കുന്നു. അപ്പൊ എന്താണ് ഇങ്ങനെ ഇപ്പം നമ്മൾ പറഞ്ഞ പോയിന്റ് തന്നെ ഈ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യങ്ങള് വേദശാസ്ത്രങ്ങളിൽ നിന്നുള്ള കൂടുതൽ പോയിന്റ്സുകളൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്ത് ആ ബുക്കായിട്ട് പ്രസിദ്ധീകരിക്കുകയാണ് ചെയ്തത്. അതുകൂടാതെ ശ്രീനിവാസാചാര്യർ കുറെ ആചാര്യന്മാരുണ്ടല്ലോ. അതില് മെയിനായിട്ട് ഒരു ആചാര്യൻ നമ്മുടെ പരമ്പരയിൽ വരുന്ന ആചാര്യന് ശ്രീനിവാസാചാര്യര്. ആ ആചാര്യന്റെ പ്രാർത്ഥനയില് പറയാണ്, വീണ്ടും നമ്മളെ ഗോസ്വാമിമാരെ പറ്റി പ്രകീർത്തിച്ചിട്ടുണ്ട്. അവർക്ക് സംസ്കൃതം മാത്രമല്ല പേർഷ്യ, അറബി തുടങ്ങിയ വിദേശ ഭാഷകളും അവർക്ക് അറിയാമായിരുന്നു. അത് അപ്പൊ നമ്മൾ ചിന്തിക്കുന്നത് മാത്രം അവരെ കഴിവിനെ പറ്റി പറയാണ്. ആചാര്യന്മാര് തന്നെ
ഗോസ്വാമിമാരെ പറ്റി വിവരിക്കുന്ന കാര്യങ്ങൾ പറയണം. അതിൽ ശ്രീനിവാസാചാര്യന്മാര് പറഞ്ഞ കാര്യമാണ് ഇതിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. കുട്ടി അടുത്തത്. വേദവിജ്ഞാനത്തിന്റെ അംഗീകൃത തത്വങ്ങളിൽ ചൈതന്യ മഹാപ്രഭുവിന്റെ ആരാധന സ്ഥാപിക്കുന്നതായി അവർ എല്ലാ വേദഗ്രന്ഥങ്ങളും വളരെ സൂക്ഷ്മമായി പഠിച്ചു. ഇപ്പോഴത്തെ കൃഷ്ണാബോധ പ്രസ്ഥാനവും ശ്രീല രൂപഗോസ്വാമി പ്രഭുപാദരുടെ അധികാരത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അതിനാൽ നമ്മൾ പൊതുവെ രൂപാനുഗങ്ങൾ അല്ലെങ്കിൽ ശ്രീല രൂപ ഗോസ്വാമി പ്രഭുപാദരുടെ കാൽപ്പാടുകൾ പിന്തുടരുന്നവർ എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ മാർഗനിർദ്ദേശത്തിനായി മാത്രമാണ് ശ്രീല രൂപ ഗോസ്വാമി തന്റെ ഭക്തിരസാമൃത സിന്ധു എന്ന പുസ്തകം തയ്യാറാക്കിയത്. അതിപ്പോൾ ഭക്തിയുടെ അമൃത് എന്ന രൂപത്തിൽ അവതരിപ്പിക്കപ്പെടുന്നു. കൃഷ്ണാബോധ പ്രസ്ഥാനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികൾക്ക് ഈ മഹത്തായ സാഹിത്യം പ്രയോജനപ്പെടുത്താനും കൃഷ്ണാബോധത്തിൽ ഉറച്ചു നിൽക്കാനും കഴിയും. അപ്പൊ ഒന്നും കൂടെ നമുക്ക് പറഞ്ഞാൽ രൂപഗോസ്വാമി ശരിക്കും രൂപഗോസ്വാമിയാണ് നമ്മളെ ഏറ്റവും ഇമ്പോർട്ടന്റ് പേഴ്സൺ എന്ന് നമുക്ക് പറയാം. കാരണം അതാണ് പറഞ്ഞത് നമ്മളെ എന്താ പറഞ്ഞത് നമ്മള് രൂപാനുഗങ്ങൾ അല്ലെങ്കിൽ ശ്രീല രൂപ ഗോസ്വാമിയുടെ പ്രഭാതയുടെ കാൽപ്പാടുകൾ. അപ്പൊ രൂപ ഗോസ്വാമിയുടെ കാൽപ്പാടുകളാണ് നമ്മൾ പിന്തുടരുന്നത്. ചൈതന്യ മഹാപ്രഭു ഏറ്റവും ടോപ്പിലാണെങ്കിലും രൂപ ഗോസ്വാമി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പിന്തുടരുന്നത്. അപ്പൊ ശരിക്കും നമ്മൾ ആരെ ഫോളോവേഴ്സ് എന്ന് അറിഞ്ഞ് ഇൻഡയറക്റ്റ് ആയിട്ട് പറയുമ്പോൾ ശ്രീല രൂപ ഗോസ്വാമിയുടെ ഫോളോവറാണ്. അപ്പൊ ശ്രീല രൂപ ഗോസ്വാമി ചിട്ടപ്പെടുത്തിയിട്ടുള്ള നിയമങ്ങൾ വെച്ചിട്ടാണ് കൃഷ്ണബോധം അല്ലെങ്കിൽ ഇസ്കോൺ മുന്നോട്ട് പോകുന്നത് എന്നാണ് പറയുന്നത്. അത് ആര് തന്നാണ്? ചൈതന്യ മഹാപ്രഭു പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യങ്ങള് ശാസ്ത്രങ്ങളുടെ ബലത്തിൽ ഗ്രന്ഥം രൂപീകരിച്ച് നമ്മൊരു റൂൾ ഉണ്ടാക്കാന്ന് പറയില്ല, നിയമപുസ്തകം. ഇപ്പൊ ഭരണഘടന അല്ലേ? അപ്പൊ നമ്മളെ ഏതിനെ ഫോളോ ചെയ്യുന്നത്? നമുക്കറിയാം വലിയ മഹാത്മാ ഗാന്ധിജി ഉണ്ടായിരുന്നു, നെഹ്റു ഉണ്ടായിരുന്നു, പലരും ഉണ്ടായിരുന്നു നമ്മളെ. പക്ഷെ നമ്മൾ ഫോളോ ചെയ്യുന്ന എന്താണ്? ആ ഭരണഘടനയ്ക്കും അല്ലെ എന്നത് പറഞ്ഞ പോലെ തന്നെയാണ് രൂപ ഗോസ്വാമി രചിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങൾ, പ്രത്യേകിച്ച് ഭക്തി രസാമൃത സിന്ധു. അതാണ് നമ്മൾ ഫോളോ ചെയ്യണമെന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത്. ഭക്തി എന്നാൽ ഭക്തി സേവനം എന്നാണ് അർത്ഥമാക്കുന്നത്. ഓരോ സേവനത്തിനും ഒരു ആകർഷകമായ സവിശേഷതയുണ്ട്. അത് സേവകനെ ക്രമേണ മുന്നോട്ട് നയിക്കുന്നു. ഈ ലോകത്തിലെ നമ്മൾ എല്ലാവരും നിരന്തരം ഏതെങ്കിലും തരത്തിലുള്ള സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. അത്തരം സേവനത്തിലുള്ള പ്രേരണ, അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ആനന്ദമാണ്. ഭാര്യയോടും കുട്ടികളോടുമുള്ള വാത്സല്യത്താൽ നയിക്കപ്പെടുന്ന ഒരു കുടുംബനാഥൻ രാവും പകലും പ്രവർത്തിക്കുന്നു. ഒരു മനുഷ്യ സ്നേഹി വലിയ കുടുംബത്തോടുള്ള സ്നേഹത്തിനും ഒരു ദേശീയവാദി തന്റെ രാജ്യത്തിനും നാട്ടുകാരോടും വേണ്ടി ഒരേ രീതിയിൽ പ്രവർത്തിക്കുന്നു. മനുഷ്യ സ്നേഹിയും അപ്പൊ ഇതിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ഭക്തി സേവനം, ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തി സേവനം നമ്മൾ പറഞ്ഞു പ്രേമാണ് അല്ലെ, അതാണ് ഇമ്പോർട്ടൻസ്. നമുക്ക് എന്തൊരു കാര്യം ചെയ്യുമ്പോൾ ഒരു രസം കിട്ടണം അല്ലെ, അപ്പൊ ആ രസമാണ് പറഞ്ഞത്. അപ്പൊ അതിൽ പറയണത് എന്താണ്, നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമുക്ക് അതിലൊരു ഇഷ്ടം ഉണ്ടെങ്കിലേ നമ്മൾ ചെയ്യുള്ളൂ അല്ലെ. ഇപ്പൊ നമ്മളെ വീട്ടിലെ കാര്യം, അതിന് കുട്ടികളും ഭാര്യമാരും അവരുടെ വാത്സല്യം, അതിൽ രസം കിട്ടുന്ന കാരണം കൊണ്ടാണ് അവർ പറഞ്ഞൊക്കെ നമ്മൾ ചെയ്യുന്നത് അല്ലെ. അപ്പൊ അത് ഇതേപോലെ തന്നെയാണ് ഭക്തിയിൽ നമുക്കൊരു രസം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെന്താണ്, നമ്മൾ മാറില്ല, ആ രസത്തിൽ പിടിച്ചു നിൽക്കും, ഒരു ആനന്ദം നമുക്ക് ലഭിക്കുകയാണ്. നമ്മുടെ കുടുംബത്തായാലും ഒരു ആനന്ദം കിട്ടുന്ന കാരണം കൊണ്ടാണ് ആ ബോളിൽ നമ്മൾ നിൽക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ നിൽക്കില്ല, നമ്മൾ വിട്ടുപോകും. ഇത് തന്നെയാണ് ഭക്തിയിലും. ഭക്തിയില് ഒരു ആനന്ദം കിട്ടുക, അതിനു വേണ്ടിയാണ് നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് നമ്മൾ ആ ഇനീഷ്യലി പറയുന്നത് ആദ്യം നമുക്ക് വലിയ ആനന്ദം കിട്ടണമെന്നില്ല, പിന്നെ നമ്മൾ ചെയ്ത് വരുമ്പോ അതിലേക്ക് പതുക്കെ നമ്മൾ പഠിക്കുന്നുണ്ടല്ല, ശ്രദ്ധ, സാധുസംഗം, ഭജനക്രിയ അങ്ങനെ പറഞ്ഞിട്ട് 10 തരം ലെവലുകളുണ്ട്. അപ്പൊ അതിൽ പറഞ്ഞ രസത്തിലേക്ക് നമ്മൾ കടക്കണം എന്നാണ് ഇതിന്റെ ഉദ്ദേശം. അപ്പൊ ഒരു സാധാരണ രീതിയിൽ പറയുന്നതാണ് മനുഷ്യ സ്നേഹിയാകുമ്പോൾ ആദ്യം കുടുംബം, പിന്നെ സമൂഹം, പിന്നെ രാജ്യം, അങ്ങനെ ഉയർന്ന തലത്തിലേക്ക് പോകും. ഇതും ഭക്തിയിലും അതേ തന്നെയാണ്. നമ്മള് പല ലെവലുകളും ഉയർന്നു പോവാണ്. ആദ്യം തന്നെ നമ്മളെ തന്നെ സ്നേഹിക്കുക, നമ്മുടെ കുടുംബത്തെ സ്നേഹിക്കുക, അങ്ങനെയാണ് നമ്മൾ വളരുന്നത്. ഇതേപോലെ തന്നെ ഭക്തിയിലും എല്ലാത്തിനും ഒരേപോലെ കാണാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകണം. ഇതാണ് ചുരുക്കം. അപ്പോഴാണ് ഭഗവാനെ കിട്ടുള്ളൂ നമുക്ക്. ഒരു മനുഷ്യ സ്നേഹി വലിയ കുടുംബത്തോടുള്ള സ്നേഹത്തിനും ഒരു രാവും പകലും പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യ സ്നേഹി വലിയ കുടുംബത്തോടുള്ള സ്നേഹത്തിന് ഒരു ദേശീയവാദി തന്റെ രാജ്യത്തിനും നാട്ടുകാരോടും വേണ്ടി ഒരേ രീതിയിൽ പ്രവർത്തിക്കുന്നു. മനുഷ്യസ്നേഹിയെയും ഗൃഹസ്ഥനെയും ദേശീയവാദിയെയും നയിക്കുന്ന ആ ശക്തിയെ രസം എന്ന് വിളിക്കുന്നു. അല്ലെങ്കിൽ വളരെ മധുരമുള്ള ഒരു തരം മൃദുല ബന്ധം. ഭക്തി രസമാണ് ലൗകിക തൊഴിലാളികൾ ആസ്വദിക്കുന്ന സാധാരണ രസത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരു മൃദുലത. ഇന്ദ്രിയ സംതൃപ്തി എന്ന് മനസ്സിലാക്കപ്പെടുന്ന ഒരു പ്രത്യേക തരം രസം ആസ്വദിക്കാൻ ലൗകിക തൊഴിലാളികൾ രാവും പകലും വളരെ കഠിനാധ്വാനം ചെയ്യുന്നു. അപ്പൊ ഇതില് രസം എന്ന് പറഞ്ഞത് ഭൗതികതയിലുണ്ട്, ആത്മീയതയിലുണ്ട്.
സാധാരണ രീതിയിൽ ഭൗതികതയിലുള്ള ആൾക്കും ആ രസം കിട്ടുന്നുണ്ട്, അതാണ് അവൻ വർക്ക് ചെയ്യുന്നത്. അത് നമ്മൾ ഭക്തിയിലേക്ക് കടക്കുമ്പോൾ അത് ഭക്തി രസമായി, അല്ലെങ്കിൽ അത് ഭൗതിക രസമായി. ഇതാണ് പറയുന്നത്. ഓക്കെ, അടുത്തത്. ലൗകിക രസത്തിന്റെ രുചി അല്ലെങ്കിൽ രുചി അധികകാലം നിലനിൽക്കില്ല. അതിനാൽ ലൗകിക തൊഴിലാളികൾ ഇപ്പോഴും അവരുടെ ആസ്വാദന സ്ഥാനം മാറ്റാൻ സാധ്യതയുണ്ട്. ഒരു ബിസിനസ്സുകാരൻ ആഴ്ച മുഴുവൻ ജോലി ഒരു ബിസിനസ്സുകാരൻ പോയി ഒരു ബിസിനസ്സുകാരൻ നോക്കട്ടെ. ഒരു ബിസിനസ്സുകാരൻ ആഴ്ച മുഴുവൻ ജോലി ചെയ്താലും തൃപ്തനാകുന്നില്ല. അതിനാൽ വാരാന്ത്യത്തിൽ ഒരു മാറ്റം ആഗ്രഹിച്ചുകൊണ്ട് അവൻ തന്റെ ബിസിനസ് പ്രവർത്തനങ്ങൾ മറക്കാൻ ശ്രമിക്കുന്ന ഒരു സ്ഥലത്തേക്ക് പോകുന്നു. തുടർന്ന് വാരാന്ത്യം മറവിയിൽ ചെലവഴിച്ചതിന് ശേഷം അവൻ വീണ്ടും തന്റെ സ്ഥാനം മാറ്റുകയും തന്റെ യഥാർത്ഥ ബിസിനസ് പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുകയും ചെയ്യുന്നു. ഭൗതിക ഇടപെടൽ എന്നാൽ കുറച്ചു കാലത്തേക്ക് ഒരു പ്രത്യേക പദവി സ്വീകരിച്ച് പിന്നീട് അത് മാറ്റുക എന്നാണ്. മുന്നോട്ടും പിന്നോട്ടും മാറുന്ന ഈ നിലയെ സാങ്കേതികമായി ഭോഗത്യാഗം എന്ന് വിളിക്കുന്നു. അതായത് ഇന്ദ്രിയ സുഖവും ത്യാഗവും മാറി മാറി വരുന്ന അവസ്ഥ. ഒരു ജീവാത്മാവിന് ഇന്ദ്രിയ സുഖത്തിലോ ത്യാഗത്തിലോ സ്ഥിരമായി തുടരാൻ കഴിയില്ല. മാറ്റം ശാശ്വതമായി നടക്കുന്നു. ഓക്കെ ഹരേഷ്, അപ്പൊ ഇതിൽ പറഞ്ഞു വരുന്നത് നമ്മള് ഇപ്പൊ ഞാൻ സിമ്പിൾ ആയിട്ട് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്നും സാമ്പാറും ചോറുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി സാമ്പാറും ചോറ് വെച്ച് നമുക്ക് അതിന്റെ ടേസ്റ്റ് ഉണ്ടാവില്ല അല്ലെ. പിന്നെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ, പിന്നെ അടുത്ത ദിവസം നമ്മൾ പറയും വേറെ എന്തെങ്കിലും കറി ഉണ്ടാക്കാൻ പറയും അല്ലെ. ഇത് തന്നെയാണ് ഭൗതികതര പ്രബലം. നമുക്ക് രസം എന്ന് പറയുന്നത് പെർമനന്റ് കിട്ടൂല, അത് മാറണം, എന്നാലേ നമുക്ക് കിട്ടുള്ളൂ. അതിന് ഞാൻ കാരണം പറഞ്ഞു, നമുക്ക് കിട്ടുന്ന ആനന്ദം വേറെ ഇതാണ്, നമ്മളിതൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ രസം ഭൗതികതയിൽ പെർമനന്റ് അല്ലാത്ത കാരണം കൊണ്ടാണ് അവരെന്തത് മാറാൻ നോക്കുന്നത്, വേറെ ടേസ്റ്റിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ല, നമ്മൾ എന്നും സാമ്പാറും ചോറ് കഴിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് മടുപ്പ് പോകുന്നു, വേറെ കാര്യം നമ്മൾ നോക്കും. അതേപോലെ തന്നെ ഭൗതികത എല്ലാ കാര്യങ്ങളും അതാണ് പറഞ്ഞ അടുത്തേക്ക് വരും, വീണ്ടും മാറാൻ ശ്രമിക്കണം. പക്ഷെ എന്താണ് ഭക്തിയിൽ എന്ന് പറഞ്ഞാൽ അടുത്ത സെക്ഷനിലേക്ക് കടക്കും. അമൃത് അതെന്താണ്, നമ്മളെ ഭാഷയിൽ പറഞ്ഞ എന്നും സാമ്പാറും ചോറും കഴിച്ച് നമ്മൾ ടേസ്റ്റ് ഉണ്ട്, അത് എന്നും കഴിച്ചാൽ അതേ ടേസ്റ്റ് നിൽക്കാം. നമ്മളെ സംബന്ധിച്ച് ഒരു ദിവസം കഴിച്ചു കഴിഞ്ഞാൽ 10 ദിവസം കഴിച്ചാൽ നമുക്ക് ബോറടിക്കും. പക്ഷെ ഇതില് ബോറടിങ് ഉണ്ടാവില്ല, ആ രസം പെർമനന്റ് ആയിട്ട് നിൽക്കാം. അതാണ് അമൃത് എന്ന് പറയുന്നത്. അതാണ് ഭഗവാന്റെ ഭക്തിയുടെ സേവനം, അമൃത് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് ഭോഗത്യാഗം എന്ന് വിളിക്കുന്നു. ഭോഗത്യാഗം എന്ന് പറയുന്നത് അത് തന്നെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് മാറ്റം വരുത്തി നോക്കാണ് നമ്മൾ ചെയ്യണതിൽ നിന്ന് മാറ്റം വരുത്തി നമ്മൾ നോക്കാണ്. അപ്പോഴും നമ്മൾ അപ്പോഴും നമ്മൾ അവിടെ തന്നെ നിൽക്കുള്ളൂ. നമ്മൾ ഏതുവരെയും ഭക്തിയിലേക്ക് കടക്കുന്നിടത്തോളം കാലം നമ്മൾ എന്ത് ത്യാഗം ചെയ്തിട്ട് കാര്യമില്ല. അതാണ് ചുരുക്കം. അത് ചെറിയൊരു മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. ഓക്കെ, അടുത്തത്. അതായത് ഇന്ദ്രിയ സുഖവും ത്യാഗവും മാറി മാറി വരുന്ന അവസ്ഥ. ഒരു ജീവാത്മാവിന് ഇന്ദ്രിയ സുഖത്തിലോ ത്യാഗത്തിലോ സ്ഥിരമായി തുടരാൻ കഴിയില്ല. മാറ്റം ശാശ്വതമായി നടക്കുന്നു. നമ്മുടെ ശാശ്വതമായ ഭരണഘടനാപരമായ സ്ഥാനം കാരണം നമുക്ക് 2 അവസ്ഥകളിലും സന്തോഷിക്കാൻ കഴിയില്ല. ഇന്ദ്രിയ സുഖം അധികകാലം നിലനിൽക്കില്ല. അതിനാൽ അതിനെ കാപാല സുഖം അല്ലെങ്കിൽ മിന്നുന്ന സന്തോഷം എന്ന് വിളിക്കുന്നു. ഉദാഹരണത്തിന് രാവും പകലും കഠിനാധ്വാനം ചെയ്യുകയും തന്റെ കുടുംബാംഗങ്ങൾക്ക് സുഖസൗകര്യങ്ങൾ നൽകുന്നതിൽ വിജയിക്കുകയും ചെയ്യുന്ന ഒരു സാധാരണ കുടുംബക്കാരൻ ഒരുതരം സൗമ്യത ആസ്വദിക്കുന്നു. പക്ഷേ അവന്റെ ജീവിതം അവസാനിച്ച ഉടനെ അവന്റെ മുഴുവൻ ഭൗതിക സന്തോഷത്തിന്റെയും പുരോഗതിയും ശരീരത്തോടൊപ്പം ഉടൻ അവസാനിക്കുന്നു. അതിനാൽ നിരീശ്വരവാദികളായ മനുഷ്യർക്ക് മരണം ദൈവത്തിന്റെ പ്രതിനിധിയായി കണക്കാക്കപ്പെടുന്നു. ഭക്തൻ ഭക്തിപൂർവ്വം ദൈവ സാന്നിധ്യം സാക്ഷാത്കരിക്കുന്നത് ഭക്തി സേവനത്തിലൂടെയാണ്. അതേസമയം നിരീശ്വരവാദി മരണത്തിന്റെ രൂപത്തിൽ ദൈവത്തിന്റെ സാന്നിധ്യം സാക്ഷാത്കരിക്കുന്നു. മരണത്തോടെ എല്ലാം അവസാനിക്കുന്നു. ഒരു പുതിയ സാഹചര്യത്തിൽ പക്ഷേ മുമ്പത്തേനേക്കാൾ ഉയർന്നതോ താഴ്ന്നതോ ആയ ഒരു പുതിയ സാഹചര്യത്തിൽ ജീവിതത്തിന്റെ ഒരു പുതിയ അധ്യായം ആരംഭിക്കേണ്ടതുണ്ട്. രാഷ്ട്രീയ, സാമൂഹിക, ദേശീയ അല്ലെങ്കിൽ അന്തർദേശീയ പ്രവർത്തനത്തിന്റെ ഏത് മേഖലയിലും നമ്മുടെ പ്രവൃത്തികളുടെ ഫലം ജീവിതാവസാനത്തോടെ അവസാനിക്കും, അത് ഉറപ്പാണ്. അപ്പൊ ഒന്നും കൂടെ നമുക്ക് പറഞ്ഞു തരാണ് ഭൗതികത ആത്മീയം തമ്മിലുള്ള വ്യത്യാസം. ഭഗവാന്റെ കാര്യങ്ങൾ ഭഗവാനോട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും അവസാനിക്കില്ല, അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. പക്ഷെ എന്താണ്, മരണം അത് എല്ലാവർക്കും ഉള്ള കാര്യമാണ്. അത് വരുന്നതോടുകൂടി നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അത് അതോടുകൂടി തീർന്നു പോകും എന്നാ പറയുന്നത്. അപ്പൊ നിരീശ്വരവാദികളെ സംബന്ധിച്ച് ലാസ്റ്റ് കിട്ടുന്ന സാക്ഷാത്കാരം എന്ന് പറഞ്ഞത് ഭഗവാനാണ് മരണമായിട്ട് വരുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവർക്ക് അപ്പോഴേ മനസ്സിലാവുള്ളൂ. ഭക്തനെ സംബന്ധിച്ച് ആൾറെഡി അത് കാര്യങ്ങൾ അറിയാം, അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ഹരേ കൃഷ്ണ.
അടുത്തത്. എന്നിരുന്നാലും ഭഗവാന്റെ അതീന്ദ്രിയ സ്നേഹ സേവനത്തിൽ ആനന്ദിക്കുന്ന സൗമ്യമായ ഭക്തിരസ ജീവിതാവസാനത്തോടെ അവസാനിക്കുന്നില്ല. അത് ശാശ്വതമായി തുടരുന്നു. അതിനാൽ അതിനെ അമൃതം എന്ന് വിളിക്കുന്നു. മരിക്കാതെ ശാശ്വതമായി നിലനിൽക്കുന്നത്. എല്ലാ വേദസാഹിത്യങ്ങളിലും ഇത് സ്ഥിരീകരിക്കപ്പെടുന്നു. ഭക്തിരസത്തിന്റെ ഒരു സെക്കൻഡ്. അപ്പൊ ഇതാണ് ഇതിലെന്താണ് ഭക്തിയുത സേവനത്തില് ഭഗവാന്റെ അതീന്ദ്രിയ സേവനം എന്താണ്? അത് കണ്ടിന്യൂസ് ആണ്. അത് നമ്മൾ ഈ ജന്മം കഴിഞ്ഞാലും അടുത്ത ജന്മത്തിലേക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതായത് അടുത്ത ജന്മത്തിലേക്ക് ട്രാൻസ്ഫർ ആവുന്ന ഒരേ കാര്യം നമ്മളെ ഭക്തി മാത്രമായിരിക്കും. വേറെ ഒന്നും നമ്മളൊക്കെ ഒന്ന് പോകും. ബാക്കി ഒന്നും നമുക്ക് ഉണ്ടാവില്ല. ബാക്കിയൊക്കെ ഇവിടെ ഇട്ട് പോകും. നമ്മളെ കൂടെ കൊണ്ടുപോകുന്നത് ഭക്തി മാത്രമായിരിക്കും. അതിന് ശാശ്വതമായിട്ട് നിലനിൽക്കും. അപ്പൊ ശാശ്വതം നിലനിൽക്കുമ്പോൾ അവിടെ വരുന്നതാണ് അമൃതം. അതാണ് അമൃതന്റെ ഉദ്ദേശം. അവിടെ പെർമനൻസി കിട്ടണം. അവിടെ മരണമില്ല എന്നുള്ളൊരവസ്ഥ വരികയാണ്. അത് എല്ലാ വേദങ്ങളിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വേദത്തിൽ വിശ്വസിക്കുന്നതുകൊണ്ട് ഈ വേദങ്ങളിൽ പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കണം. അപ്പൊ എന്താണ് വേദത്തിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, അടുത്ത ജന്മത്തിലേക്ക് നമ്മൾ പോകുന്നു. നമ്മളൊക്കെയുള്ളത് എന്താണ് ഭക്തിയാണെങ്കിൽ ആ ഭക്തി നമ്മൾ കൊണ്ടുപോകും. അടുത്തത് ഭക്തിരസത്തിൽ ഒരു ചെറിയ പുരോഗതി ഭക്തനെ ഏറ്റവും വലിയ അപകടത്തിൽ നിന്ന് രക്ഷിക്കുമെന്ന് ഭഗവത്ഗീത പറയുന്നു. മനുഷ്യ ജീവിതത്തിനുള്ള അവസരം നഷ്ടപ്പെടുക എന്ന അപകടത്തിൽ നിന്ന് സാമൂഹ്യ ജീവിതത്തിലോ കുടുംബ ജീവിതത്തിലോ പരോപകാരം, മനുഷ്യസ്നേഹം, ദേശീയത, സോഷ്യലിസം, കമ്മ്യൂണിസം തുടങ്ങിയ വലിയ കുടുംബ ജീവിതത്തിലോ ഉള്ള നമ്മുടെ വികാരങ്ങളിൽ നിന്ന് ഉരുത്തിരിയുന്ന രസങ്ങൾ ഒരാളുടെ അടുത്ത ജീവിതം ഒരു മനുഷ്യനായിരിക്കുമെന്ന് ഉറപ്പ് നൽകുന്നില്ല. അപ്പൊ അതിന് അടുത്ത പോയിന്റ്, അതായത് ഒരു ഭഗവാനിലുള്ള പുരോഗതി, ഭഗവാന്റെ ഭക്തിയിലേക്കുള്ള പുരോഗതി, അല്ലെങ്കിൽ ഭക്തി ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടില്ല. ആ ശ്ലോകം എന്താണ്? ചെറിയ അപകടത്തിൽ നിന്ന് രക്ഷിക്കുന്നു പറയുന്നത് സ്വല്പം അഭ്യസ അല്ലെ, സ്വല്പം അഭ്യസത്തിലായതോ മഹത്വമായതോ അല്ലെ. ചെറിയ കാര്യങ്ങൾ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് വളരെ നമ്മൾ ഉയർന്ന ലെവലിലേക്ക് നമ്മൾ പോകും. അല്ലാതെ നമ്മള് വെറും സാമൂഹ്യ എന്തെന്ന് പരോപകാരം, മനുഷ്യസ്നേഹം, ദേശീയത ഒക്കെ നല്ലത് തന്നെയാണ്, ഒരു സംശയമില്ല. പക്ഷെ അതെന്താണ്? അത് അടുത്ത നമ്മളൊരു ജന്മം മനുഷ്യനാക്കാൻ തന്നെ ഉറപ്പില്ല എന്നാ പറയുന്നത്. ഇതൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷെ ഞാൻ ഇത് ചെയ്ത് കാരണം കൊണ്ട് അടുത്ത ജന്മത്തില്ല, അല്ലെങ്കിൽ എനിക്ക് ഭഗവാൻ അത് തരും എന്നൊരു ഉറപ്പില്ല. അതും വേറെ ഇത് വേറെ, രണ്ടും രണ്ടാണെന്ന് നമുക്ക് പറഞ്ഞു. പരോപകാരവും എന്താണ് ഭഗവാനോടുള്ള ഭക്തിയും ഇത് രണ്ടും രണ്ടാണ്. ഇതൊക്കെ നല്ലത് തന്നെയാണ്. അത് നമ്മൾ ഭഗവത് പഠിച്ചിട്ടുണ്ട്. ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇതെങ്കിലും ചെയ്യാം, പരോപകാരങ്ങളും ചെയ്യണം നമ്മൾ. അപ്പൊ അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതാണ് ഒന്നും കൂടെ പറഞ്ഞു തരുന്നത്. ഓക്കെ, അടുത്തത്. വർത്തമാന ജീവിതത്തിലെ നമ്മുടെ യഥാർത്ഥ പ്രവർത്തനങ്ങളിലൂടെയാണ് നാം നമ്മുടെ അടുത്ത ജീവിതം ഒരുക്കുന്നത്. വർത്തമാന ശരീരത്തിലെ അവന്റെ പ്രവർത്തനത്തിന്റെ ഫലമായി ഒരു ജീവിക്ക് ഒരു പ്രത്യേക തരം ശരീരം വാഗ്ദാനം ചെയ്യുന്നു. ദൈവം എന്നറിയപ്പെടുന്ന ഒരു ഉന്നത അധികാരി അല്ലെങ്കിൽ ദൈവത്തിന്റെ അധികാരം ഈ പ്രവർത്തനങ്ങൾ കണക്കിലെടുക്കുന്നു. ഭഗവത്ഗീതയിൽ എല്ലാറ്റിന്റെയും പ്രധാന കാരണമായി ഈ ദൈവത്തെ വിവരിച്ചിട്ടുണ്ട്. ശ്രീമദ് ഭാഗവതത്തിൽ ഒരു മനുഷ്യൻ തന്റെ അടുത്ത ശരീരം സ്വീകരിക്കുന്നത് ദൈവനേത്രണത്തിലൂടെയാണ്, അതായത് പരമാത്മാവിന്റെ അധികാരത്തിന്റെ മേൽനോട്ടത്തിലൂടെയാണെന്ന് പ്രസ്താവിച്ചിട്ടുണ്ട്. ഒരു സാധാരണ അർത്ഥത്തിൽ ദൈവത്തെ വിധി എന്ന് വിശദീകരിക്കുന്നു. ദൈവമേൽനോട്ടം 84 ലക്ഷം രൂപങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത ഒരു ശരീരം നമുക്ക് നൽകുന്നു. തിരഞ്ഞെടുപ്പ് നമ്മളെ ഓക്കെ. അപ്പൊ ഇതില് പറയണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അടുത്ത ജന്മം തരുന്നത്, ഞാൻ ചോദിക്കട്ടെ, അടുത്ത ജന്മം തരുന്നത് ഭഗവാനാണോ? നമ്മൾ ചെയ്യുന്ന കർമ്മം അനുസരിച്ച് ഓരോ ശരീരം സ്വീകരിക്കുകയല്ലേ? ഒരു ശരീരം നമ്മൾ സ്വീകരിക്കും അല്ലെ. നമ്മൾ ഓരോ കർമ്മങ്ങൾ അനുസരിച്ച് നമ്മൾ അടുത്ത ശരീരം സ്വീകരിക്കും. അപ്പൊ നമ്മൾ അതിനിപ്പോ പറഞ്ഞതില് നമ്മൾ ചെയ്ത കർമ്മങ്ങളാണ് നമ്മൾ അടുത്ത ജന്മത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്. ആ കർമ്മം അത് തരുന്നത് ശരിക്കും നമ്മൾ പറയുമ്പോൾ ജനറൽ ആയിട്ട് പറയുമ്പോൾ ഭഗവാനാണെന്ന് പറഞ്ഞാല് നമുക്കൊന്നും കൂടെ അറിയാം ആരാണ് ചെയ്യുന്നത്, ആരാണ് തരുന്നത്? നമ്മൾ തന്നെ. അല്ല, നമ്മൾ തന്നെ ചെയ്താലും വിധി നിർണയിക്കുന്നത് ആരാണ്? ഭഗവാനാണോ? നമ്മളെ ചെയ്യുന്ന നമ്മൊരു തെറ്റ് ചെയ്തു, കർമ്മഫലം. ഞാനിപ്പോ ഒരു തെറ്റ്, നമ്മള് ഭൗതികമായിട്ട് ചിന്തിക്കുക. നമ്മളൊരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഇന്ന തെറ്റ് ചെയ്തു, ഇന്ന തെറ്റിന് ഇന്ന കുറ്റം എന്ന് വിധിക്കുന്നത് ആരാണ്? പ്രധാനമന്ത്രിയാണോ? പ്രസിഡന്റ് ആണോ? ആരാ വിധിക്കുക? ജഡ്ജി അല്ലേ. ആ ജഡ്ജി ആരാ അണ്ടറിലാണ്?
പ്രധാനമന്ത്രിയുടെ പ്രധാനമന്ത്രി ഉണ്ടല്ലോ, മനസ്സിലായി? അപ്പൊ അതാണ് ഇതിന്റെ കാര്യം. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അത് അങ്ങനെയാണ് കറക്റ്റ് സിറ്റുവേഷൻ അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന തെറ്റ് ചെയ്തതിന് കർമ്മഫലങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാലും അത് നോക്കുന്നത് നമുക്കറിയാം ആരാണത്? ദുർഗാദേവി, അതായത് പ്രകൃതിയാണ് അത് നിയമിക്കുന്നത്. പ്രകൃതിയുടെ അണ്ടറിലാണ് പിന്നെ നമ്മൾ പറയുന്ന ദേവതകളൊക്കെ വരുന്നത് അതിൻ്റെ ഉള്ളിൽ. നമുക്കറിയാതൊക്കെ അല്ലെ? ഓരോ ദേവന്മാരുടെ ഡ്യൂട്ടീസ്, ഓരോ ദേവന്മാർക്ക് ഓരോ ഡ്യൂട്ടീസ് ഉണ്ടല്ലോ, ആ ഡ്യൂട്ടീസ് അവർ ചെയ്യുന്നു. അവരെന്ത് ബേസിലാണ് ഡ്യൂട്ടീസ് ചെയ്യുന്നത്? ഭഗവാന്റെ നിയമങ്ങൾ അനുസരിച്ച് അവർ ഓരോ ഡ്യൂട്ടീസും ചെയ്യണം. അപ്പൊ നമ്മളൊരു തെറ്റ് ചെയ്താലും ശരി ചെയ്താലും അതാണ് നമ്മൾ ചിത്രഗുപ്തം ഒക്കെ പഠിച്ചിട്ടുള്ളതാണ്. ചിത്രഗുപ്തൻ നമ്മളെ എല്ലാ കാര്യങ്ങളും ഗുപ്തരൂപത്തിൽ, ചിത്രങ്ങൾ ഗുപ്തരൂപത്തിൽ ശേഖരിക്കാം. അപ്പൊ അങ്ങനെയാണ് അത് വരുന്നത്. അപ്പൊ അവിടെ വന്നിട്ട് ഈ ജന്മത്തിൽ ചെയ്തത് അടുത്ത ജന്മത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അതിൽ ഭഗവാന് യാതൊരു റോളും ഇല്ല. അതൊന്നും പഠിച്ചിട്ടില്ലേ? നമ്മൾ ഭഗവതി പഠിച്ചിട്ടുള്ള. എനിക്ക് ആരോട് സമഭാവനയാണ്. എനിക്ക് തെറ്റ് ചെയ്തോ ശരി ചെയ്തോ എന്നൊന്നുമില്ല, എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്. ഓക്കെ. അപ്പൊ 84 ലക്ഷം ജീവവർഗങ്ങളിൽ ഏതെങ്കിലും ഒന്നായിട്ട് നമ്മൾ മാറും എന്നാ പറയുന്നത്. തിരഞ്ഞെടുപ്പ് നമ്മുടെ തിരഞ്ഞെടുപ്പിനെ ആശ്രയിക്കുന്നില്ല, മറിച്ച് നമ്മുടെ വിധി അനുസരിച്ച് നമുക്ക് നൽകപ്പെടുന്നു. നമ്മുടെ ശരീരം നിലവിൽ കൃഷ്ണാബോധത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത ജന്മത്തിൽ നമുക്ക് കുറഞ്ഞത് ഒരു മനുഷ്യ ശരീരമെങ്കിലും ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. കൃഷ്ണാബോധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ ഭക്തിയോഗത്തിന്റെ ഗതി പൂർത്തിയാക്കാൻ കഴിയുന്നില്ലെങ്കിൽ പോലും മനുഷ്യ സമൂഹത്തിന്റെ ഉയർന്ന വിഭാഗങ്ങളിൽ ജനിക്കുന്നു. അങ്ങനെ അയാൾക്ക് കൃഷ്ണാബോധത്തിൽ യാന്ത്രികമായി പുരോഗതി കൈവരിക്കാൻ കഴിയും. അതുകൊണ്ട് കൃഷ്ണാബോധത്തിലെ എല്ലാ സത്യസന്ധമായ പ്രവർത്തനങ്ങളും അമൃതമാണ്, അല്ലെങ്കിൽ ശാശ്വതമാണ്. ഇതാണ് ഭക്തിയുടെ അമൃതിന്റെ വിഷയം. ക്ലിയർ ആയില്ലേ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ചെയ്യുന്ന ചെറിയ കാര്യമാണെങ്കിലും അവിടെ അത് നോട്ടീസ്ഡാണ്. നമ്മള് ചെറിയ കാര്യമാണെങ്കിൽ അവിടെ നോട്ടീസാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള ജന്മങ്ങളൊക്കെ ഭഗവതം പഠിച്ചു, അതിനനുസരിച്ചുള്ള ജന്മങ്ങൾ നമുക്ക് ലഭിക്കും. അപ്പൊ ഈ ജന്മത്തിൽ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അടുത്ത ജന്മത്തിൽ അത് പൂർത്തീകരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും കിട്ടുന്ന ഒരു ജന്മമായിരിക്കും നമുക്ക് കിട്ടാം. അതാണ് നമ്മൾ കുറച്ചെങ്കിലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ കാര്യങ്ങളിൽ നമ്മൾ ചെയ്തു പോകാന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മ ഒറ്റയടിക്ക് നമുക്ക് വലിയ വലിയ ആചാര്യന്മാരാകാൻ പറ്റില്ല. അത് പ്രഭാസ്വാമി തന്നെ പറഞ്ഞിട്ടുണ്ട്. എനിക്കെന്തോ ഞാൻ കഴിഞ്ഞ മുൻജന്മങ്ങളിൽ ചെന്നപ്പോൾ പഠിച്ചാണ്, കഴിഞ്ഞ മുൻജന്മങ്ങളിൽ ചെയ്ത കാരണം കൊണ്ടായിരിക്കും എനിക്ക് ഇങ്ങനത്തെ ഒരു കുടുംബത്തിൽ ജനിക്കാൻ കഴിഞ്ഞതും ഞാൻ ഇത്രയധികം പുരോഗതി എനിക്ക് ലഭിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. അത് നമുക്ക് ചുറ്റുപാട് നോക്കിയാൽ അറിയാം. പല കാര്യങ്ങളും ചെറിയ കുട്ടികളൊക്കെ വളരെ രീതിയിലുണ്ടാവും. നമ്മൾ 70, 75, 90 വയസ്സിൽ നമുക്ക് അത്ര ഐഡിയ ഇല്ലാത്തതൊക്കെ പല ജന്മങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ഇന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഇന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം. അതാണ് അമൃത് എന്ന് പറഞ്ഞത്. അത് നശിക്കില്ല എന്നാ പറയുന്നത്. ഓക്കെ. അടുത്തത് ഭക്തിയുടെ അമൃത് പഠിക്കുന്ന ഗൗരവമുള്ള ഒരു വിദ്യാർത്ഥിക്ക് ഭക്തിരസത്തിലുള്ള ഈ ശാശ്വതമായ മുഴുകൽ മനസ്സിലാക്കാൻ കഴിയും. ഭക്തിരസത്തെ അഥവാ കൃഷ്ണാബോധം സ്വീകരിക്കുന്നത് ഒരാളെ ഉത്കണ്ഠകളിൽ നിന്നും മുക്തമായ ഒരു ശുഭകരമായ ജീവിതത്തിലേക്ക് ഉടനടി എത്തിക്കുകയും അതീന്ദ്രിയമായ അസ്തിത്വം നൽകുകയും അതുവഴി മോചനത്തിന്റെ മൂല്യം കുറയ്ക്കുകയും ചെയ്യും. ഭക്തി രസം തന്നെ മോചനത്തിന്റെ ഒരു തോന്നൽ ഉളവാക്കാൻ പര്യാപ്തമാണ്. കാരണം അത് പരമാത്മാവായ കൃഷ്ണന്റെ ശ്രദ്ധ ആകർഷിക്കുന്നു. സാധാരണയായി നവജാത ഭക്തർ കൃഷ്ണനെ അഥവാ ദൈവത്തെ കാണാൻ ആകാംക്ഷയുള്ളവരാണ്. അപ്പൊ എന്താണ് നമുക്ക് പറഞ്ഞത്? നമ്മളെ ഓരോ സ്റ്റെപ്പുകൾ പറഞ്ഞു വരാണ്. അപ്പൊ നമുക്ക് ആഗ്രഹം ഉണ്ടെന്ന് പഠിക്കാൻ. ഗൗരവം എന്ന് പറയുന്നത് നമുക്ക് പഠിക്കാൻ ആഗ്രഹം. അപ്പൊ ആഗ്രഹമുള്ള വ്യക്തിക്ക് തന്നെ അതിന്റെ ബലങ്ങൾ കിട്ടിത്തുടങ്ങുന്ന പറയുന്നത്. അപ്പൊ ആഗ്രഹം വരുന്ന പറഞ്ഞാൽ രസം കിട്ടിത്തുടങ്ങും. ഭക്തി രസം മാത്രമായിട്ടുള്ളൂ. നമുക്ക് ഭക്തിയിൽ രസം പിടിച്ചു തുടങ്ങിയാൽ തന്നെ നമുക്ക് എന്താണ് പരമാത്മാ കൃഷ്ണന്റെ ശ്രദ്ധ ആകർഷിക്കുന്നു. അത് ഭഗവാനെ ആകർഷിക്കും. അതാണ് പ്രത്യേകത. ഭക്തി എന്ന് പറയുന്നത് ഭഗവാനെ ആകർഷിക്കുന്ന കാര്യമാണ്. അപ്പൊ ഭക്തിയിൽ രസം കിട്ടിക്കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളെ ആകർഷിക്കും. ഭഗവാൻ നമ്മളെ ആകർഷിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. ഇത് പറഞ്ഞത് കാരണം എന്ന് വെച്ചാൽ സാധാരണ നമ്മളെ ഭക്തന്മാർ ജനറൽ ആയിട്ട് പറഞ്ഞത് ഭഗവാനെ കാണാൻ ആകാംക്ഷയുള്ളവരാണ്. നമുക്ക് ആകാംക്ഷയുണ്ട് അല്ലെ? ആ ആകാംക്ഷ തന്നെ നമ്മളെ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നാ പറഞ്ഞു തരുന്നത്. അപ്പൊ രസം തന്നെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാം രസം തന്നെ വരുന്നത് നവഭൂതി ഭക്തിയില്. ആ ഭക്തിയുടെ സ്റ്റെപ്പുകൾ പറയുമ്പോ ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, പിന്നെന്താണ് ഓർമ്മയുണ്ടോ? നൊമ്പെണ്ണം പറഞ്ഞിട്ടില്ലേ? നിഷ്ഠാരുചി, പ്രേമം, പാപപ്രേമ. അതിന് രുചി എവിടെയാണ് വരുന്നത്? അനർത്ഥ നിവർത്തി കഴിഞ്ഞ് രുചി, അനർത്ഥ നിവർത്തി
രുചി, ആസക്തി, രുചി വരുന്നത് അല്ലെ? പാവം, പാവം, പ്രേമം. അനർത്ഥ നിവർത്തി കഴിഞ്ഞിട്ട് വരുന്നതാണ് ഏതാണ്? രുചി. അതിൽ അത് തന്നെയാ രുചി വരുന്നേ. രുചി. അനർത്ഥ നിവർത്തി കഴിഞ്ഞിട്ടല്ലേ രുചി വരുന്നത്? അതെ, അതെ, അത് തന്നെ രുചി. അല്ല, നിഷ്ഠ കഴിഞ്ഞിട്ടാ രുചി വരുന്നത്. അനർത്ഥ നിവർത്തി നിഷ്ഠ രുചി. നിഷ്ഠ രുചി. അതെ, നിഷ്ഠ രുചി, ഭാവം, പ്രേമം. മനസ്സിലായി? അപ്പൊ ആ രുചിയിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാല്, ആ ഭാവത്തിലേക്ക് രുചി എന്നുള്ള ലെവലിലേക്ക് വന്നു കഴിഞ്ഞാല് ഭഗവാൻ നമ്മളെ ആകർഷിക്കാൻ തുടങ്ങും. അതാണ് പ്രത്യേകത. ബാക്കിയൊന്നും സ്റ്റെപ്പിലേക്ക് കയറണ്ട. അതാണ് ആ രസം എന്നാണ്, ഭക്തി രസം എന്ന് പറഞ്ഞ ആ പോയിന്റ് അതിന് എത്തുന്നത്. അപ്പൊ എന്താണ്, നമുക്ക് എല്ലാവർക്കും എന്താണ് ഭഗവാനെ കാണാൻ ആകാംക്ഷയുള്ളവരാണ്. ഓക്കെ, അടുത്ത വായിച്ചോളൂ. എന്നാൽ നമ്മുടെ വർത്തമാനകാല ഭൗതികമായി മൂർച്ചയുള്ള ഇന്ദ്രിയങ്ങൾക്ക് ദൈവത്തെ കാണാനോ അറിയാനോ കഴിയില്ല. ഭക്തി അമൃതിൽ ശുപാർശ ചെയ്യുന്നത് പോലെ ഭക്തി സേവന പ്രക്രിയ ക്രമേണ ഒരാളെ ഭൗതിക ജീവിതാവസ്ഥയിൽ നിന്ന് ആത്മീയാവസ്ഥയിലേക്ക് ഉയർത്തും. അവിടെ ഭക്തൻ എല്ലാ പദവികളിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നു. തുടർന്ന് ഇന്ദ്രിയങ്ങൾക്ക് ഭക്തിരസവുമായി നിരന്തര സമ്പർക്കം പുലർത്തിക്കൊണ്ട് മലിനമാകാതിരിക്കാൻ കഴിയും. പരിശുദ്ധീകരിക്കപ്പെട്ട ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിൽ വിനിയോഗിക്കുമ്പോൾ ഒരാൾ ഭക്തിരസ ജീവിതത്തിൽ സ്ഥിതി ചെയ്യുകയും ജീവിതത്തിന്റെ ഈ അതീന്ദ്രിയ ഭക്തിരസ ഘട്ടത്തിൽ കൃഷ്ണന്റെ സംതൃപ്തിക്കായി ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും ശാശ്വതമായി ആസ്വദിക്കാൻ കഴിയും. ഇങ്ങനെ ഭക്തി സേവനത്തിൽ ഏർപ്പെടുമ്പോൾ എല്ലാത്തരം രസങ്ങളും അല്ലെങ്കിൽ മൃദുലതകളും നിത്യതയിലേക്ക് മാറുന്നു. തുടക്കത്തിൽ അപ്പൊ ഇതിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളെ ഇന്ദ്രിയങ്ങൾ കൊണ്ട്, ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ നമുക്ക് കാണാൻ കഴിയില്ല. നമുക്ക് അറിയാവുന്നതാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പക്ഷെ ഇതെന്താണ്, ഈ നമ്മൾ ചെയ്യുന്ന പ്രക്രിയകൾ എന്താണ്? ഇന്ദ്രിയങ്ങളെ പരിശുദ്ധീകരിക്കുകയാണ്. ഇന്ദ്രിയങ്ങളെ പരിശുദ്ധീകരിച്ചാൽ മാത്രമേ ഭഗവാൻ സാക്ഷാത്കാരം നമുക്ക് നടക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രക്രിയകൾ, നമ്മൾ അതിന് ശ്രദ്ധ, സാധുസംഘ, വചനക്രിയ, അനർത്ഥ നിവർത്തി എന്ന് പറയുന്നത് അനർത്ഥ നിവർത്തിയാണ് നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പരിശുദ്ധീകരിച്ചാൽ മാത്രമേ നമുക്ക് എന്താണ് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ കഴിയുള്ളൂ. അതാണ്. തുടർന്ന് ഇന്ദ്രിയങ്ങൾക്ക് ഭക്തിരസമേ നിരന്തരം സമ്പർക്കം പുലർത്തുകൊണ്ട് മലിനമാകാതിരിക്കാൻ കഴിയും. അപ്പൊ നമ്മൾ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധീകരിച്ച് പിന്നെ എന്താണ് ഭഗവാന്റെ കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന സമയത്ത് ബാക്കി ഇന്ദ്രിയങ്ങൾ വേറെ വഴിക്ക് പോവില്ല. ഇതിൽ മാത്രം ശ്രദ്ധ ഉണ്ടാവുള്ളൂ. ഇതായിരിക്കും രസം, അല്ലെ? നമുക്ക് ഇഷ്ടമുള്ള കാര്യമല്ല നമ്മൾ ചെയ്യുള്ളൂ. അപ്പൊ നമ്മൾ ഇഷ്ടം ഭഗവാന്റെ കാര്യങ്ങൾ മാത്രമാവുന്ന ഒരു അവസ്ഥ. അപ്പൊ എന്താണ്, പിന്നെ നമ്മൾ അത് മാത്രം ചെയ്യും. അതാണ് പറയുന്നത്. അവിടെ എത്തുമ്പോൾ അപ്പൊ നമ്മൾ ഇന്ദ്രിയങ്ങള് ആ രസത്തിലേക്ക്, ഏത് രസം? ഭക്തി രസത്തിലേക്ക് കടക്കും. അതാണ് പ്രശ്നം. നമുക്ക് ഭക്തി മുഴുവൻ ഉണ്ടെങ്കിൽ ആ രസത്തിലേക്ക് നമ്മൾ കടന്നിട്ടില്ല. അതാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുന്നത്. അതാണ് നമ്മൾ അനർത്ഥ നിവർത്തി ഘട്ടത്തിൽ ഇങ്ങനെ 90% വ്യക്തികൾ അനർത്ഥ നിവർത്തിയിൽ തന്നെ പല ഘട്ടത്തിലാണ്, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല്. ഓക്കെ, ഹരേഷ്ണ. അടുത്തത്, തുടക്കത്തിൽ ആചാര്യന്റെ അഥവാ ആത്മീയ ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തിൽ നിയന്ത്രണ തത്വങ്ങൾക്ക് അനുസൃതമായി ഒരാൾ പരിശീലിപ്പിക്കപ്പെടുന്നു. ക്രമേണ ഒരാൾ ഉയർത്തപ്പെടുമ്പോൾ ഭക്തി സേവനം യാന്ത്രികമാവുകയും കൃഷ്ണനെ സേവിക്കാനുള്ള, ഇച്ചിരൂടെ മുകളിലോട്ട് പോട്ടെ സ്ലൈഡ്, നോക്കട്ടെ, തത്വങ്ങൾ. തുടക്കത്തിൽ ആചാര്യന്റെ അഥവാ ആത്മീയ ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തിൽ നിയന്ത്രണത്തിന് സവിശേഷത തത്വങ്ങൾക്ക് അനുസൃതമായ ഒരാൾ പരിശീലിപ്പിക്കപ്പെടുന്നു. ക്രമേണ ഒരാൾ ഉയർത്തപ്പെടുമ്പോൾ ഭക്തി സേവനം യാന്ത്രികമാവുകയും കൃഷ്ണനെ സേവിക്കാനുള്ള സ്വയമേവയുള്ള ആഗ്രഹത്താൽ സവിശേഷത കാണിക്കുകയും ചെയ്യുന്നു. 12 തരം രസങ്ങളുണ്ട് ഈ പുസ്തകത്തിൽ വിശദീകരിക്കും. കൂടാതെ 5 പ്രാഥമിക രസങ്ങളിലായി കൃഷ്ണനുമായുള്ള നമ്മുടെ ബന്ധം പുതുക്കുന്നതിലൂടെ നമുക്ക് പൂർണ്ണമായ അറിവിലും ആനന്ദത്തിലും നിത്യമായി ജീവിക്കാൻ കഴിയും. ഹരേഷ്ണ. അപ്പൊ ഇതിൽ പറയുന്നത് ഈ രസത്തിനെ പറ്റി വീണ്ടും പറഞ്ഞു തരാണ്. അപ്പൊ രസത്തിന് നമ്മൾ ഇത് പറയില്ല, നമ്മള് ആത്മീയ ഗുരുവിൽ കൂടെ മാത്രമേ നമ്മള് ഭഗവാനിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്താണ്? ആത്മീയ ഗുരുവിനെ ശരണം പ്രാപിക്കുക എന്നതാണ് പറയുന്നത്. ആത്മീയ ഗുരുവിനെ ശരണം പ്രാപിച്ചതിന് ശേഷം നമ്മളെ ഭക്തി എന്ന് പറയുമ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഭക്തികളാണ്. ശരിക്കും അതൊരു സിസ്റ്റമായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. LKG പോകുമ്പോൾ വീട്ടിൽ നിന്ന് നമ്മൾ ആദ്യം ABCD അതൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കും. അത്ര അറിവുണ്ടാവുള്ളൂ. പക്ഷെ ശരിക്കും വിദ്യാഭ്യാസം സ്റ്റാർട്ട് ആവേണ്ടതാണ് 1ാം ക്ലാസ്സിൽ തൊട്ട്. ടീച്ചർക്ക് ഒരു സിലബസ് ഉണ്ട്. ടീച്ചർ ആ സിലബസ് പഠിച്ചിട്ടുണ്ട്, എങ്ങനെ കുട്ടികളെ പഠിപ്പിക്കേണ്ടതെന്ന് അറിയാം, അല്ലെ? അതിനനുസരിച്ചാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. അപ്പൊ എന്താണ്, ആ കുട്ടി ആ സിസ്റ്റം അനുസരിച്ച് ഉയർന്നു പോകും. ഇതേപോലെ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ആചാര്യന്മാര് ചെയ്തു തരുന്നത്. അവർക്ക് ആ സിസ്റ്റം ഉണ്ട്, അതിന്റെ സിസ്റ്റത്തിന് ഫോളോ ചെയ്യാന്ന് പറയും. ആ സിസ്റ്റത്തിൽ ഫോളോ ചെയ്യുമ്പോ
കാരണം ഇനീഷ്യൽ സ്റ്റേജിൽ ബുദ്ധിമുട്ടായിരിക്കും. നമുക്കറിയാം ചെറിയ കുട്ടികൾ LKG പോകുമ്പോൾ ബഹളമായിരിക്കും എന്നത് പറഞ്ഞ പോലെയാണ്. അങ്ങനെ ചെയ്ത് അതിന്റെ രസം പിടിക്കാത്തിടത്തോളം കാലം അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും, വീട്ടിൽ നിന്ന് പോകില്ല അവർ. അത് കഴിഞ്ഞാൽ വീട്ടിലേക്ക് പിന്നെ വരില്ല. ഇത് നമുക്കറിയാം. ഇത് തന്നെയാണ് ഇതിലും പറയുന്നത്. അപ്പൊ രസം, ഈ രസം തന്നെ പറയുന്നു 12 തരം രസങ്ങൾ ഉണ്ടെന്ന് പറയുന്നു. 12 രസത്തില് ഭഗവാനോട് ഇഷ്ടപ്പെടാൻ നമുക്ക്. അപ്പൊ അത് വീണ്ടും നമ്മൾ വരുന്നുണ്ട്. നമുക്കറിയാം ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, അങ്ങനെ 12 രസങ്ങളെ പറ്റി പറയുന്നുണ്ട്. അതില് ഞാൻ ആ രസത്തെ പറഞ്ഞപ്പോള് പിതാമഹൻ ആരാ ഭീഷ്മ പിതാമഹനായിട്ടുള്ള ഭഗവാന്റെ രസം എന്തായിരുന്നു? ഭീഷ്മ പിതാവിന്റെ രസം എന്തായിരുന്നു ഭഗവാനോടായിട്ടുള്ള? ഭഗവാൻ ഇത് എടുക്കണുണ്ടല്ല, ചക്രം എടുത്തിട്ട് പിതാമഹന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ടല്ല. അതിന്റെ ആ കൺസെപ്റ്റ് അതെന്താണ് ഉദ്ദേശിക്കുന്നത്? അല്ലേ പ്രഭു? ഭയാനകല്ല. അതായത് ആ ഭക്തൻ ആഗ്രഹിക്കുന്ന രൂപത്തിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടണം. ഭീഷ്മദേവൻ എന്താണ് ആഗ്രഹിച്ചത് ആ രൂപത്തില് ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്ന രംഗണത്. അപ്പൊ ഭീഷ്മദേവൻ എന്തായിരിക്കും ആഗ്രഹിച്ചിട്ടുണ്ടാവാ? ഭീഷ്മദേവൻ ആരായിരുന്നു? ഭീഷ്മദേവന്റെ കരുണമാണ് പ്രഭു. എന്താ കരുണം? ഹാസ്യം കരുണമാണ്. കരുണയില്ല. ഭീഷ്മദേവനൊക്കെ കരുണവാനാണോ? അമ്പത് ഉപയോഗിക്കുന്ന വ്യക്തി കരുണയാണ് ഉണ്ടാവാ. വീരരസാണ് ശരിക്കും, അല്ലെ? വീരനാണ് ശരിക്കും ആര്? ഭീഷ്മദേവൻ. അപ്പൊ ആ രീതിയിൽ തന്നെ ഭഗവാനെ കാണാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഭഗവാന്റെ ആ വീരരസത്തെ ആഗ്രഹിക്കുന്നവനാണ് ഭീഷ്മ പിതാമഹൻ. അതാണ് ശരിക്കും ഭീഷ്മ പിതാമഹന് ഭഗവാൻ അത് കാണിച്ചു കൊടുക്കുന്നത്. എന്റെ വീരരസം ഇതാണ്, നീ കണ്ടോളൂ എന്നാണ് കാണിക്കാൻ. അതോടുകൂടി ഭീഷ്മ പിതാമഹൻ ശരിക്കും പറഞ്ഞ സായുജ്യം കിട്ടണം, അല്ലെങ്കിൽ ശരിക്കും സറണ്ടർ ആവണം. അതോടുകൂടി അത് ആഗ്രഹിക്കുന്ന അതേ രൂപത്തിൽ തന്നെ. അതിനെ നമ്മൾ പഠിച്ചിട്ടില്ലേ? ഭഗവാൻ നമ്മൾ എന്താ ആഗ്രഹിക്കണം ഭഗവാൻ അത് തരും. അപ്പൊ ഭീഷ്മ പിതാമഹൻ ഭഗവാനെ ആഗ്രഹിച്ചത് വീരരസത്തിലാണ്. അതാണ് വീരരസം കാണിച്ചു കൊടുക്കുന്നത്. ഹരേഷ്ണ അത് നമ്മൾ പഠിക്കും ഒരിടത്ത്. ഹരേഷ്ണ അപ്പൊ പൂർണ്ണമായ ആനന്ദത്തിൽ. അപ്പൊ രസത്തിനെ പറ്റി പറയണം. എത്ര 12 രസത്തില് നമുക്ക് ഏത് രസത്തിലും ഭഗവാനെ ആരാധിക്കാം. ആ രസം കിട്ടിക്കഴിഞ്ഞാല് പിന്നെ നമ്മ അതിന് വിട്ടും പോവില്ല. അപ്പൊ ആ രസം എന്താണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അടുത്തതാണ് അമൃത്. അതാണ് സാഗരം, അല്ലെ? നമ്മള് ആ സാഗരത്തിൽ പോയി കഴിഞ്ഞാൽ അമൃതമാണ്, സാഗരാണ്, രസമാണ്. ഒരു ചെറിയ കുട്ടീനെ നന്നായിട്ട് നീന്താൻ അറിയാൻ കുട്ടീനെ വെറുതെ വെള്ളത്തിലിടാൻ ഇഷ്ടം, നന്നായിട്ട് നീന്താനുള്ള വളരെ നീന്താൻ ഇഷ്ടപ്പെടുന്ന ഒരു കുട്ടി, ആ കുട്ടിക്ക് എന്താ ഒരു കുളത്തിലിട്ട് കഴിഞ്ഞാൽ അവൻ പുറത്ത് കയറോ? ഇല്ല. ഇത് തന്നെയാണ് ഇതിലും. ഇതാണ് ഭക്തി രസാമൃത സിന്ധു എന്ന് പറയുന്നത്. ഓക്കെ, ഇതുകൊണ്ട് വായിക്കാം. വായിച്ചിരിക്കുന്നു. ജീവിതാവസ്ഥയുടെ അടിസ്ഥാന തത്വം നമുക്ക് ഒരാളെ സ്നേഹിക്കാനുള്ള ഒരു പൊതു പ്രവണതയുണ്ട് എന്നതാണ്. മറ്റൊരാളെ സ്നേഹിക്കാതെ ആർക്കും ജീവിക്കാൻ കഴിയില്ല. എല്ലാ ജീവജാലങ്ങളിലും ഈ പ്രവണതയുണ്ട്. കടുവ പോലുള്ള ഒരു മൃഗത്തിന് പോലും കുറഞ്ഞത് ഒരു നിദ്രാവസ്ഥയിലെങ്കിലും ഈ സ്നേഹപ്രവണതയുണ്ട്. അത് തീർച്ചയായും മനുഷ്യരിലും ഉണ്ട്. എന്നിരുന്നാലും എല്ലാവർക്കും സന്തുഷ്ടരാകാൻ കഴിയുന്ന തരത്തിൽ നമ്മുടെ സ്നേഹം എവിടെ സ്ഥാപിക്കണം എന്നതാണ് നഷ്ടപ്പെട്ട കാര്യം. നിലവിൽ മനുഷ്യ സമൂഹം ഒരാളെ തൻ്റെ രാജ്യത്തെയോ കുടുംബത്തെയോ അല്ലെങ്കിൽ സ്വന്തം വ്യക്തിത്തെയോ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നു. എന്നാൽ എല്ലാവർക്കും സന്തുഷ്ടരാകാൻ കഴിയുന്ന തരത്തിൽ സ്നേഹപ്രവണത എവിടെ സ്ഥാപിക്കണമെന്ന് ഒരു വിവരവുമില്ല. നഷ്ടപ്പെട്ട ആ പോയിന്റ് കൃഷ്ണനാണ്. ഭക്തിയുടെ അമൃത് കൃഷ്ണനോടുള്ള നമ്മുടെ യഥാർത്ഥ സ്നേഹത്തെ എങ്ങനെ ഉത്തേജിപ്പിക്കാമെന്നും നമ്മുടെ ആനന്ദകരമായ ജീവിതം ആസ്വദിക്കാൻ കഴിയുന്ന ആ സ്ഥാനത്ത് എങ്ങനെ സ്ഥിതി ചെയ്യാമെന്നും നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പൊ ഇത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരിലും കരുണയുണ്ട്. അതാണ് എന്ന് പറഞ്ഞ മൃഗത്തിന്റെ കടുവയുടെ കാര്യം പറഞ്ഞു. കടുവയ്ക്കും എന്തുണ്ട്? കരുണുള്ളതാണ്, അത് സ്നേഹമുള്ളതാണ്. ഇതെല്ലാവരിലും ഉള്ള കാര്യമാണ്. പക്ഷെ നമ്മളെ മനുഷ്യന്റെ കാര്യം പറയുമ്പോൾ നമുക്കിതുണ്ട്. പക്ഷെ ഇത് എവിടെ കൊടുക്കണം എന്ന് നമ്മ അറിയില്ല. അത് നമ്മൾ മറന്നുപോയി. അതാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. നമ്മ കൊടുക്കേണ്ട സ്ഥലം എവിടെയാണ്, അത് കിട്ടിക്കഴിഞ്ഞാൽ, ആ സ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എല്ലായിടത്തേക്കും അത് വ്യാപിച്ചോളും.
അതാണ് എല്ലാവർക്കും സന്തുഷ്ടരാകാൻ കഴിയുന്ന തരത്തിൽ സ്നേഹപ്രകടനം എവിടെ സ്ഥാപിക്കണമെന്ന് ഒരു വിവരമില്ല. എല്ലാവരും സന്തോഷിപ്പിക്കണം എന്ന രീതിയിൽ പറയില്ല. അത് മാത്രം ബ്ലാങ്കായി പോയി. കാര്യങ്ങൾ മുഴുവൻ എത്തി. ലാസ്റ്റ് 18-ാം പടിയിൽ 17-ാം പടി വരെ എത്തി. 18-ാം പടി കാണാത്ത പോലെയാണ് നമ്മളെ അവസ്ഥ. അതാണ് പറഞ്ഞ ആ ലാസ്റ്റ് പോയിന്റ് ആണ്. ആ പോയിന്റ് ആണ് ശരിക്കും കൃഷ്ണാവബോധം. അത് കടന്നു കഴിഞ്ഞാലോ ആ സ്നേഹത്തിലേക്ക്, ഭഗവാന്റെ സ്നേഹത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും നമുക്ക് സ്നേഹിക്കാൻ കഴിയും. അല്ലാത്തടത്തോളം കാലം നമ്മൾ അതിനൊരു കടുവയായാലും സ്നേഹിക്കും. അതിന്റെ കുട്ടികളൊക്കെ വളരെ സ്നേഹത്തോടെ വളർത്താം, നമ്മളും വളർത്തും. അത് മാത്രമേ ഉള്ളൂ. പക്ഷെ എല്ലാത്തിനും സ്നേഹിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഉയരണമെങ്കിൽ പരോപകാരം ചെയ്യും, ഒക്കെ ചെയ്യും. പക്ഷെ ആ ഉയർത്തുന്ന അവസ്ഥയിൽ എത്തണമെങ്കിൽ കൃഷ്ണ അവബോധം അല്ലെങ്കിൽ ഭഗവാനുള്ള സ്നേഹം ഉണ്ടായേ പറ്റും. അത് മറന്നു പോകുന്നു. അതാണ് പറയുന്നത്. അപ്പൊ നഷ്ടപ്പെട്ട പോയിന്റ് കൃഷ്ണനാണ്. ഭക്തിയുടെ അമൃത് കൃഷ്ണനോടുള്ള നമ്മുടെ യഥാർത്ഥ സ്നേഹത്തെ എങ്ങനെ ഉത്തേജിപ്പിക്കാമെന്നും നമ്മുടെ ആനന്ദകരമായ ജീവിതം ആസ്വദിക്കാൻ കഴിയുന്ന ആ സ്ഥാനത്തേക്ക് എങ്ങനെ സ്ഥിതി ചെയ്യാമെന്നും നമ്മളെ പഠിപ്പിക്കുന്നു. ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ഇതും കൂടെ മനസ്സിലാവണം. ഭക്തിരസാമൃതത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് കുറച്ചും കൂടി ഉയർന്ന തലമാണ്. അപ്പോൾ സത്യത്തിൽ നമുക്കിപ്പോ ജനറലായിട്ട് ചിന്തിക്കും, നമുക്ക് കുറെ സന്തോഷങ്ങൾ കിട്ടും. ഭഗവാന്റെ പ്രാർത്ഥനകൾ ചെയ്യുമ്പോഴൊക്കെ സന്തോഷം കിട്ടും. അത് ആ സന്തോഷമല്ല ഇത്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇത് സമുദ്രവും ഒരു തുള്ളി വെള്ളം പോലത്തെ വ്യത്യാസമുണ്ട് ഈ ആനന്ദം. ഏത് ഭഗവാനായിട്ടുള്ള പരിപൂർണ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ആനന്ദവും ജനറൽ ആയിട്ട് നമുക്കിപ്പോ എന്താ പറയാ, ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കുമ്പോൾ ആനന്ദം കിട്ടും അല്ലേ? അത് ഇതായിട്ട് കമ്പയർ ചെയ്തിരുന്നു. അതല്ല ഇത്. അത് തെറ്റിദ്ധരിക്കരുത്. നമുക്ക് ഇത് കിട്ടും. ഇത് നമ്മളെ പറയില്ല ബൈ പ്രൊഡക്ട്സ് പോലെ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പല പല കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ദൈവിക ഗുണങ്ങളൊക്കെ വളരെ, അതൊക്കെ ശരിയാണ്, അതൊക്കെ കുറേ കിട്ടിക്കൊണ്ടിരിക്കും. പക്ഷെ അതല്ല ഇത്. ശരിക്കും ആചാര്യന്മാര് അതൊക്കെ വിട്ട് കളഞ്ഞിട്ട് ഇതൊന്നല്ല എനിക്ക് വേണ്ടത്, ഭഗവാനിലുള്ള ആനന്ദം മാത്രമാണ് അന്വേഷിക്കുന്നത്. ആ ആനന്ദം, ആ പരമാനന്ദത്തെ പറ്റി ചിന്തിക്കുന്ന കാര്യങ്ങളാണ്. ആ അമൃതാണ് അവർ ചിന്തിക്കുന്നത്. അതെന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബുക്ക് എന്ന് പറയുന്നത്. ഹരേഷ്ണ ഇത്രയും പറഞ്ഞില്ല, എന്തെങ്കിലും സംശയം ഉണ്ടോ ഹരേഷ്ണ? നമുക്കടുത്ത് പ്രാഥമിക ഘട്ടങ്ങൾ കേട്ടോ. നാളല്ല, ആഴ്ച 2 ദിവസം എന്ന് പറഞ്ഞാൽ ചോദിച്ചിട്ട് പറയാട്ടാ. ഞാൻ അടുത്ത് നിന്ന് മെസ്സേജ് ഇടാ ഞാൻ. പ്രാഥമിക ഘട്ടത്തിൽ കേട്ടോ. ഓക്കെ, ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ ഹരേഷ്ണ? ഹരേ കൃഷ്ണ. ഈ ദീർഘാസ്തും ശഖര മല്ലിക്കും അല്ലേ ഒരു സനാതന ഗോസ്വാമി, രൂപ ഗോസ്വാമിയും? അതെ അതെ അതെ. അവര് മുഹമ്മദീയം, അതായത് മുസ്ലിം മതത്തിലേക്ക് ചേർന്നപ്പോ അവരെ പേര് മാറ്റി. അങ്ങനെയാണ്. അവരെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം സാരസ്വതി ബ്രാഹ്മണ കുടുംബത്തിലായിരുന്ന പേരായിരുന്നില്ല, ഈ പേരിലേക്ക് മാറ്റി. അവര് പേരെന്താ പറഞ്ഞത്? സാഗരമല്ലിക്കും ഓക്കെ. അങ്ങനെ 2 പേരിലേക്ക് അവർ മാറ്റി. കാരണം സദൻ മുസ്ലിം മതത്തിൽ കൺവേർട്ട് ചെയ്യുമ്പോൾ അവരുടെ പേര് അവർ മാറ്റുമല്ല, അങ്ങനെ മാറ്റി. അത് കഴിഞ്ഞിട്ട് വീണ്ടും ചൈതന്യ മഹാപ്രഭു എന്ത് ചെയ്തു? മാറ്റി. അത് ആ പേരെന്ന് പറഞ്ഞത് നമ്മൾ പറയാം, നമ്മൾ ദീക്ഷ നിയമം പോലെയാണല്ലോ വരാം ഓട്ടോമാറ്റിക്കായിട്ട്. ആ പേരിന് രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമി മഹാപ്രഭു കൊടുത്ത പേര്. പഴയ ഒറിജിനൽ പേരായിരിക്കണം എന്നില്ലാന്ന്. രൂപ ഗോസ്വാമിയാണ് ഭക്തിരസാമൃത സിന്ധു മലയാളത്തില് രചിച്ചതല്ലേ? അല്ല, ഭക്തിരസാമൃത സംസ്കൃതത്തിൽ രചിച്ചത് രൂപഗോസ്വാമി. സംസ്കൃതത്തില്. അത് ശ്ലോകങ്ങളാണ്. ആ ശ്ലോകത്തിനെ വിവർത്തനം ചെയ്തതാണ് നമ്മുടെ പ്രഭുപാദ് സ്വാമി. മനസ്സിലായി? നമുക്കിപ്പോ നമ്മള് മലയാളത്തിലല്ല, ഏത് ഭാഷയിലാണ്? രൂപഗോസ്വാമി. ഒന്നുകൂടെ പറയാം. അതായത് ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമിക്ക് കൃഷ്ണബോധത്വത്തെ പറഞ്ഞു കൊടുത്തു. ആ പറഞ്ഞു കൊടുത്തിട്ട് രൂപഗോസ്വാമി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ ചെറിയ ഷോർട്ടായിട്ട് തന്നെയല്ലേ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുള്ളൂ. അതിൽ എന്ത് ചെയ്തെന്ന് വെച്ചാൽ പല ഗ്രന്ഥങ്ങളുടെ ബേസില് നമ്മളെ അമൂല്യമായിട്ടുള്ള പുരാണങ്ങളുടെ ഗ്രന്ഥങ്ങളുണ്ടല്ലോ, ഭവിഷ്യപുരാണം, ഗരുഡ പുരാണം, അതിലത്തെ പുരാണങ്ങളുടെ പോയിന്റ്സ് എടുത്തിട്ട് അതും ഇതും കണക്ട് ചെയ്തിട്ട് ഒരു ഗ്രന്ഥം ഉണ്ടാക്കി സംസ്കൃതത്തില്. ആണ് ഭക്തിരസാമൃത സിന്ധു. സംസ്കൃതത്തിൽ ഉണ്ടാക്കി വെച്ചു.
ഓക്കെ, അത് ശ്ലോകങ്ങൾ മാത്രമുള്ളത്. പിന്നെ ഇത് വിവർത്തനം ചെയ്ത് ഏത് ബംഗാളി ഭാഷയിലേക്കും അതേപോലെ തന്നെ ഇംഗ്ലീഷിലേക്കും ഒക്കെ കൂടുതൽ വിവർത്തനങ്ങൾ ചെയ്യപ്പെടുമല്ലോ ഓട്ടോമാറ്റിക്കായിട്ട്. അതിന് വിവർത്തനം ചെയ്തത് പല ആചാര്യന്മാരും ചെയ്തിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് പ്രഭാത് സ്വാമി അത് ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തപ്പോ ശ്ലോകം കളഞ്ഞു. ശരിക്കും നമുക്ക് മനസ്സിലാവേണ്ട രീതിയിലുള്ള ഭാഷ, ഇംഗ്ലീഷിന് ഇംഗ്ലീഷ്, ഹിന്ദിയിലാണ് ഹിന്ദി, ഒറിയലിനോ അങ്ങനെ എഴുതി. അതാണ് നമ്മളിപ്പോ പഠിക്കുന്നത്. പിന്നെ മലയാളത്തിലേക്ക് ഇവിടുത്തെ ആരും ചെയ്തെന്ന് എനിക്കറിയില്ല, മലയാളത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടാവും. അതാണ് മലയാളത്തിൽ നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, നമ്മളെ ഇതുപോലെ തന്നെ ഏതെങ്കിലും ആചാര്യ പരമ്പരയിലുള്ള നമ്മളെ ഏതെങ്കിലും വ്യക്തികളായിരിക്കും, ഏതെങ്കിലും പ്രഭുക്കന്മാരായിരിക്കും ഇത് ചെയ്തിട്ടുണ്ടാവും. അത് പിന്നെ മലയാളത്തില് നമ്മളിപ്പോ വായിക്കണം. ക്ലിയർ ആയ? അതായത് ഭക്തിരസാമൃത സിന്ധു സംസ്കൃതത്തിൽ നിന്ന് രചിച്ചത് മഹാപ്രഭുവിന്റെ ശിക്ഷണത്തിൽ നിന്ന് രചിച്ചതാണ്. ശ്ലോകങ്ങൾ മാത്രമേ ഉള്ളൂ. അത് പിന്നോടുള്ള ആചാര്യന്മാര് വിവർത്തനം ചെയ്തു. ആചാര്യന്മാര് വിവർത്തനം ചെയ്തതിൽ മെയിനായിട്ട് പ്രഭാത് സ്വാമിയാണ് അത് വിവർത്തനം ചെയ്തപ്പോ ശ്ലോകങ്ങളില്ല, മലയാളം അതായത് ഭാഷ മാത്രം പറഞ്ഞു. അത് ഇംഗ്ലീഷിൽ ചെയ്തു, പിന്നെ അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് മലയാളത്തിലെത്തി. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഭു, ഇതിനകത്ത് ഒരു ബുക്കില് കൊടുത്തിട്ടുണ്ട് പ്രഭു, ഭക്തി വേദാന്ത ബുക്ക് ട്രസ്റ്റിന് വേണ്ടി പൂജ്യ ശ്രീ ശ്രീമദ് ഭക്തി വിനോദ സ്വാമി മഹാരാജ് ഇന്ത്യയിൽ പ്രസിദ്ധീകരിച്ചത് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതന്നെ ഞാൻ പറഞ്ഞു, ഭക്തി വിനോദ സ്വാമി മഹാരാജാണ് അത് ചെയ്തിട്ടുള്ളത്, മലയാളത്തിലേക്ക് ചെയ്തിട്ടുള്ളത് അല്ലെ? അത് എവിടെ ചെയ്തിട്ടുള്ളത്? അത് ഈ ബുക്കിന്റെ പ്രകാരമുണ്ട് പ്രഭു. ഒരു ഭക്തി വേദാന്ത ബുക്ക് ട്രസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് പതിപ്പ്, എത്ര പതിപ്പുകളാണ്, 3000 പ്രതികൾ എന്നൊക്കെ കൊടുത്തിട്ടുള്ളത്. സമർപ്പണത്തിന് തൊട്ട് മുന്നായിട്ട് അല്ലേ? ഭക്തി വേദാന്ത ബുക്ക് ട്രസ്റ്റിന് പൂജ്യ ശ്രീ ശ്രീമദ് ഭക്തി വിനോദ സ്വാമി മഹാരാജ് ഇന്ത്യയിൽ പ്രസിദ്ധീകരിച്ചത്. അപ്പൊ അതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ത്യയിൽ പ്രസിദ്ധീകരിച്ചെന്ന് പറയുന്നത്, ഇത് നമ്മൾ അതിന്റെ ഡീറ്റെയിലേക്ക് ഒന്നും പോകണ്ട. കാരണം ഇന്ത്യയിൽ പ്രസിദ്ധീകരിച്ച മഹാരാജാവ് എന്ന് പറയുന്നത് ഒരു ട്രസ്റ്റ്, നമ്മളറിയാലോ, ഇസ്കോൺ ഒരു ട്രസ്റ്റ് പോലെയാണല്ലോ വർക്ക് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ബുക്ക് ട്രസ്റ്റ് ആണ് പ്രസിദ്ധീകരിച്ചത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇന്ന വ്യക്തിയെന്നില്ല. അപ്പൊ അതിനുള്ളിൽ കുറെ വ്യക്തികൾ ഉണ്ടാവുമല്ലോ, അവരാരെങ്കിലും ആയിരിക്കും, പ്രത്യേകിച്ച് മലയാളികൾ ആരെങ്കിലും ആയിരിക്കും മലയാളത്തിലേക്ക് അത് ട്രാൻസ്ലേറ്റ് ചെയ്യും. അപ്പൊ നമ്മൾ ഇത്ര നോക്കിയാൽ മതി. പ്രഭാത് സ്വാമിന് ശരിക്കും ഫസ്റ്റ് ട്രാൻസ്ലേഷൻ. ഓക്കെ, ഹരേ കൃഷ്ണ. നിർത്താം നമുക്ക്. അമ്മ കുറച്ചും കൂടി ഉണ്ട്, നാളെ എടുക്കാം. പിന്നെ നാളെ അല്ലെങ്കിൽ മറ്റൊന്ന് ഡേറ്റ് പറയാം, അന്നെടുക്കാം. ഡെയിലി ഉണ്ടാവില്ല ക്ലാസ് എന്തായാലും. പഞ്ചകൽപ്പരൂപത്തെ കൃപസിൻ ദേവച്ച പതിനാം പാവനപി വൈഷ്ണവ നമനന്ദ കോടി വൈഷ്ണവ ഭക്തിത്വാർത്തിലെ ഗുരുദേവ്. എല്ലാം കൂടി ഒന്ന് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. അടുത്ത മാസം ഞങ്ങൾ കുളായിൽ പോകുന്നുണ്ട് പ്രഭു, 14 തീയതി പോകുന്നുണ്ട്. 14 തീയതി പോകുന്നു. ഒരു സെക്കൻഡ് ഞാനൊന്ന് ലൈവ് ഓഫ് ചെയ്തിട്ടുള്ളൂ മാതാജി. അല്ലെങ്കിൽ 14 അല്ലേ? 14 എത്ര പേര് പോകുന്നുണ്ട് മാതാജി? ഞങ്ങള് 17 പേരുണ്ടാവും. 17 പേര്. ഓക്കെ ഞാൻ പറയാത് അമ്പലത്തിലും പറയണമല്ല, അതിന്റെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാം. അത് പറഞ്ഞിട്ടുണ്ട് പ്രഭു, ശ്രീധര പ്രഭുവിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഞങ്ങള്.